ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. പ്രണാമം എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. എല്ലാവരും അമ്പലത്തിൽ പോയിരിക്കും അല്ലെ? തിരുവനന്തപുരത്ത് അവിടെ അടുത്തുള്ളവരുണ്ടാ? തിരുവനന്തപുരം ഏരിയയിലുള്ളവർ ആരെങ്കിലും? അല്ലേ? പിന്നെ ഇത് വളരെ 5-6 പേരുള്ളല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ. മാതാജിയുടെ വീട് തിരുവനന്തപുരത്താണോ? അതെ പ്രഭുജി, തിരുവനന്തപുരത്താ. അതെ. ആ, അപ്പൊ പൊങ്കാല ആറ്റുകാല പൊങ്കാലയ്ക്ക് പോയില്ലേ നാളെ? പോകുന്നില്ല പ്രഭുജി, പോകുന്നില്ല. സുഖമില്ലാത്തോണ്ട് പോകുന്നില്ല. ഓ യെസ്.
ശരി, അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീ ഗുരു ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓ അജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീ വിശാഖാനീം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി കൃഷ്ണഭാനുസുതേ ദേവി പ്രണാമി ഹരിപ്രിയേ. വാഞ്ച കൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാത് കി ജയ്. ഗുരുദേവ് കി ജയ്. ആനന്ദ കോടി വൈഷ്ണവ ഭക്തർ കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് 13 അല്ലേ അധ്യായം തുടങ്ങാന്ന് വെച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഈ അധ്യായത്തിന്റെ നമുക്കറിയാം 12 അധ്യായം വരെ ഭക്തിയോഗമാണ് അല്ലെ. അതായത് 2 സെക്ഷൻ കഴിഞ്ഞു നമ്മളെ. അതായത് ഭക്തിയോഗം കഴിഞ്ഞു, അതുപോലെ തന്നെ കർമ്മയോഗം കഴിഞ്ഞു. ഇനി അടുത്ത സെക്ഷൻ വരുന്നതാണ് 13 അധ്യായത്തിലുള്ള ജ്ഞാനയോഗം, അറിവ് അല്ലെ. ജ്ഞാനം എന്ന് പറയുമ്പോൾ അറിവ്, എല്ലാ കാര്യത്തിനെ പറ്റി എന്താണ്, എന്തുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന അധ്യായങ്ങളാണ് 13 തൊട്ട് 18 വരെ ഉള്ള അധ്യായങ്ങൾ. ഇത് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള അധ്യായങ്ങളാണ്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രീതി പറഞ്ഞ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവുന്ന സബ്ജക്റ്റുകൾ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ പല കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാവും. കാരണം ഭയങ്കര ഇൻട്രസ്റ്റിങ്ങളാണ്. ആത്മാവ് നമുക്ക് എന്തുകൊണ്ടാണ് കർമ്മങ്ങൾ കിട്ടുന്നത്. ഇപ്പൊ ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാം അങ്ങോട്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ സാധാരണ രീതിയിൽ പറയും ചിലപ്പോൾ വലിയൊരു ഭക്തനായിരിക്കും ആ വ്യക്തി, പക്ഷെ ആളെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ നമുക്ക് കാണും. ചില ഒരു വ്യക്തി ഒരു ഭക്തനല്ല, ആകെ പ്രശ്നമായിരിക്കും, പക്ഷെ അവന്റെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും കാണില്ല. അപ്പൊ നമ്മള് ഭക്തന് മാത്രമല്ല, ചിലപ്പോൾ സാധാരണ നല്ല രീതിയിൽ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നവനും അല്ലെങ്കിൽ സാമൂഹ്യത്തിനും കാര്യങ്ങളൊക്കെ നല്ല വ്യക്തികളായിരിക്കും, പക്ഷെ അവരുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊന്നില്ലാത്ത വ്യക്തിക്ക് പല രീതിയിലുള്ള ഗുണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇതെന്തായിരിക്കും അതിന്റെ കഥ? നമ്മളിപ്പോ ആത്മീയ ലെവലിൽ പറയുമ്പോ എന്തായിരിക്കും അതിന്റെ പറയാൻ പറ്റും? ആരെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റും? പറയില്ലേ, ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഭഗവാൻ എനിക്ക് അത് എത്തണില്ല, നമ്മൾ മറ്റുള്ളവർ ഇതൊന്നും ചെയ്യുന്നില്ല, അവർക്ക് വളരെയധികം ഗുണങ്ങൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ സാധാരണ നമ്മൾ അൾട്ടിമേറ്റ് നമ്മള് ഭൗതികത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണ് അല്ലെ, ഗൃഹസ്ഥരാണ്. നമുക്ക് ഇതെന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അത് അവര് മുൻജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലം ആയതുകൊണ്ടായിരിക്കും. മുൻജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളാണ് തന്നെ. കറക്റ്റാ. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും കൂടെ പറയാനുണ്ടോ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? പിന്നെ നമ്മുടെ ഭഗവാൻ നമ്മുടെ പാപങ്ങളൊക്കെ ഈ ജന്മത്തിൽ തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ തരുവാണ്, അങ്ങനെയും പറയും. അത് ഭക്തൻ എന്നുള്ള രീതിയിൽ അല്ലേ? അതെ. വേഗം ഭഗവാനോട് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഭവ്യമുക്തനാണ് ഭഗവാൻ തരും. ചിലപ്പോ ഭഗവാൻ തിരിച്ചും തരും, അറിയാം. കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്തും തരും, രണ്ടും ചെയ്യും. ചിലപ്പോ ചിലവർക്ക് അത് കൊടുക്കുകയും ചെയ്യും, ചിലർക്ക് തന്നെ എടുക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതെന്ന് വെച്ച് കഴിഞ്ഞാല്
അൾട്ടിമേറ്റ് ആ ഭക്തൻ എന്താണ്, ആ ഭക്തന് വിഷമം ഉണ്ടാകാൻ പാടില്ല. അത് മാത്രമാണ് ഭഗവാൻ ചിന്തിക്കുക. ഇപ്പൊ നമുക്ക് സുധാമാരെ കഥ അറിയാലോ അല്ലേ, കുജാലിന്റെ കഥ അതെല്ലാം കൊടുക്കുക ചെയ്തു ഭഗവാൻ. അപ്പൊ അങ്ങനെ പലതും സംഭവിക്കും. അപ്പൊ ഇതിൽ പറഞ്ഞതും ഇത് തന്നെയാണ്. നമ്മളെ ജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾക്കനുസരിച്ചാണ് നമുക്ക് ഈ ജീവിതം ലഭിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ അത് അവരെ കർമ്മഫലങ്ങൾ നമുക്കറിയില്ല. നമ്മളെ ആത്മാവ് എവിടെയൊക്കെ കടന്ന് കറങ്ങിയിട്ടുള്ളതാണെന്ന്, എവിടെയൊക്കെ എത്ര അനുഭവിച്ചിട്ടുള്ളതാണെന്നും, എത്ര കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. നമ്മൾ ഈ ജന്മം മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. ഭഗവാൻ പറയുന്നുണ്ട്, നിനക്കും എനിക്കും അനേകായിരം ജന്മങ്ങൾ കടന്നുപോയി, പക്ഷെ നിനക്കത് ഓർമ്മയില്ല, എനിക്കത് ഓർമ്മയുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പൊ ഈ അനേകായിരം ജന്മങ്ങൾ കടന്നു പോയത് കാരണം കൊണ്ട് നമുക്ക് എവിടെയാണ് നമ്മൾ എത്ര അധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോ ഈ ലോകത്തെ മാത്രമാണ് നോക്കണം. നമ്മൾ നോക്കേണ്ടത് നമ്മളെ എല്ലാ ജീവിത ജന്മങ്ങളെ നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മൾ ചെയ്തിട്ടുള്ള പതിന പ്രശ്നങ്ങളും ഉണ്ടാവും. അതിനൊരു ഉദാഹരണം പറയുന്നത് ധൃതരാഷ്ട്രര കണ്ണ് പോകാനുള്ള കാരണം ഇതേപോലത്തെ എത്ര ജന്മങ്ങൾക്ക് മുന്നിൽ ചെയ്തിട്ടുള്ള ഒരു പാപഫലത്തിന് ഫലമായിട്ട് എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴാണ് ഏതാണ് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്യം ഇത്രയാണ്. ഈ ജന്മം നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മൾ പറയുന്നത് അത് തന്നെയാണല്ല, സ്വല്പം അഭ്യസ്തരായത് മഹത്വമായത്, അത് തന്നെ ആ സംഗതിയിലേക്ക് നമ്മൾ കടക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഞാൻ തുടങ്ങാണ്. ജ്ഞാനയോഗാണ്. അധ്യായം 13 പ്രകൃതി പുരുഷ ക്ഷേത്രജ്ഞൻ. ഈ അദ്ദേഹത്തിന്റെ പേര്. ഫസ്റ്റ് അർജുനൻ പറഞ്ഞ ശ്ലോകമാണ്. അർജുനനുവാചാം പ്രകൃതിം പുരുഷം ചൈവ ക്ഷേത്രജ്ഞമേവ ഏതവേദമിച്ഛാമി ജ്ഞാനം ജ്ഞേയശ്ച കേശവ. ശ്രീ ഭഗവാനുവാചാം ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിദ്യവിധീയതാ വേദിതോ പ്രാഹ്യം ക്ഷേത്രജ്ഞ ഇതി തത്തിദഹം. പറയുന്ന ശ്ലോകം അർജുനൻ ആദ്യം പറയാ. അർജുനൻ പറഞ്ഞു, അല്ലേ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞ, ജ്ഞാനത്തിന്റെ വിഷയീഭവിക്കുന്ന ഇവയെ കുറിച്ച് അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പരമദിവ്യത്വം പുരുഷൻ കുന്തിപുത്ര, ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറഞ്ഞു. ഇതിനറിയുന്നവൻ ക്ഷേത്രജ്ഞനും എത്രേ. അപ്പൊ രണ്ടുപേരും ആദ്യം അർജുനൻ ചോദിക്കുന്നു, അതെന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിലേക്ക് യാത്ര ചെയ്യണം അല്ലെ. എന്താണ് ചോദിക്കുന്നത്? എന്താണ് പ്രകൃതി? പ്രകൃതി എന്താണ്? പുരുഷൻ എന്താണ്? ക്ഷേത്രം എന്താണ്? ക്ഷേത്രജ്ഞൻ എന്താണ്? ജ്ഞാനം എന്താണ്? ജ്ഞാനത്തിൽ വിഷയീഭവിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണെന്ന് പറയണം. ഇപ്പൊ നമുക്ക് ഇത് തന്നെ ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് ജനറൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമ്മളെ ശരീരം അല്ലെ, ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോ ആത്മാവ് അല്ലെ, ജ്ഞാനം എന്ന് പറയുമ്പോ അറിവ് അല്ലെ, ജ്ഞാനത്തിലേക്ക് വിഷയീഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ലാതും. പിന്നെ പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ തന്നെ ഭൗതിക ശക്തി അല്ലെ. പുരുഷൻ എന്ന് പറയുമ്പോ ഭഗവാൻ തന്നെ, ഈശ്വരൻ, പരമേശ്വരൻ. അപ്പൊ ഇത് തന്നെ നമുക്ക് കിട്ടി. ഇതാണ് ഇതിൽ അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ പറയുന്നത് നമ്മൾ പ്രകൃതിയുടെ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്ന് ആശ്രയിച്ച് അയാൾക്ക് നമ്മൾ ശരീരത്തെ പറ്റി പറയാണ്. ശരിക്കും നമുക്ക് എന്തുകൊണ്ടാണ് പല ശരീരങ്ങൾ ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ പറഞ്ഞ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്ന് ആശ്രയിച്ചാണ് ഒരാൾക്ക് കർമ്മവേദി ലഭിക്കുന്നത്. അപ്പൊ നമ്മുടെ ശരീരം നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ പല ജന്മങ്ങളിലായിട്ട് നമ്മൾ പ്രകൃതിയുടെ മേലെ എത്ര പല ആധിപത്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. അതൊക്കെ പ്രകൃതിക്ക് വിരുദ്ധോ അല്ലെങ്കിൽ എന്ത് തന്നെയായാലും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും കാര്യങ്ങൾ, പ്രകൃതിയിലുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള ഇതായിരിക്കും തരുന്നത്. അതായത് വേറെ രീതി പറഞ്ഞ് സാത്വികനായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടുള്ള വ്യക്തി അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളായിരിക്കും കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതിനനുസരിച്ച് ഒരു ജന്മമായിരിക്കും ഈ ജന്മത്തിൽ കിട്ടുക. അപ്പൊ പ്രകൃതിയെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതാണ് ആധിപത്യം എന്ന് പറയുന്നത് അവിടെ. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരു ശരീരം കിട്ടുന്നതും. അതിന് നായാണ് ജനിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ജന്മത്തെ അതിനനുസരിച്ച് പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ, നായര രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത ജന്മത്തിൽ ഭഗവാൻ ആ രൂപത്തിൽ തന്നെ നമുക്ക് ജന്മം തരും. അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മളെ ജനനം നമുക്ക് തോന്നും, നമ്മൾ പറഞ്ഞിട്ടുണ്ട് നായ എന്ന് പറയുമ്പോൾ നമുക്കതിപ്പോ വലിയൊരു വിഷമമായിട്ട് തോന്നും. പക്ഷെ നായനെ സംബന്ധിച്ച് നായ്ക്ക് ഒരു വിഷമമില്ല അല്ലെ. അതാണ് ആ കാര്യം. നമുക്ക് നായനെ മാത്രം എടുത്ത് നോക്ക്. നായ്ക്ക് ഒരിക്കലും മരിക്കാൻ ഇഷ്ടമുണ്ടാവും, ഒരിക്കലും മരണത്തിന് ഇഷ്ടപ്പെടുന്നില്ല. നായരുടെ രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട് എന്നതാണ്. അപ്പൊ നമ്മളെ ആഗ്രഹങ്ങളിലേക്കാണ് അതൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഉടുപ്പുകൾ മുതലായ പല സാധനം നമ്മൾ
എന്നാൽ ഉപയോഗിക്കുന്ന സാധനത്തിൽ നിന്ന് വ്യത്യസ്തരാണ്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത്രേ ഉള്ളൂ. ഇപ്പൊ നായായാലും ഉറുമ്പായാലും മനുഷ്യനായാലും അത് ആത്മാവിനെ സംബന്ധിച്ച് ഇതൊക്കെ എന്താണ്, വെറും ഉടുപ്പ് പോലെയാണ്. അതിന് വലിയ നമ്മളിപ്പോ നമുക്കായി ബോധമുള്ളതന്നെ നമ്മൾ അങ്ങനെയൊക്കെ ചിന്തിക്കണാണ്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിനെ സംബന്ധിച്ച് ഇത് എല്ലാതും ഉടുപ്പുകളാണ്, ഒരു വ്യത്യാസവും ഇല്ലേ. ഈ പറയല്ലോ ഒരാൾ ഒരു ചുമന്നുപ്പ് ഒരു പച്ച ഉടുപ്പ്, ഇത്തരം വ്യത്യാസമുള്ളൂ അതിന് പറയണത്. ഓക്കെ, അടുത്ത ശ്ലോകം വായിക്കാം. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവേ ക്ഷേത്രശ്ച ഭാരത ക്ഷേത്ര ക്ഷേത്രജ്ഞയോ ജ്ഞാനം യജ്ഞാനം മതം മമ. ഹേ ഭാരതവംശ, ശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച് അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ജ്ഞാനവും അതുപോലെ തന്നെ ക്ഷേത്രജ്ഞൻ, അപ്പൊ ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിലുള്ള ആത്മാവും ക്ഷേത്രജ്ഞൻ, നമ്മുടെ ക്ഷേത്രന്റെ ശരീരമുണ്ട്, അതും ജീവാത്മാവും ക്ഷേത്രജ്ഞനാണ്. അതേപോലെ തന്നെ പരമാത്മാവും ക്ഷേത്രജ്ഞനാണ്. കാരണം പരമാത്മാവ് നമ്മളെ കൂടെ തന്നെ കുടികൊള്ളുന്നുണ്ട് അല്ലെ, അതിന് പരമാത്മാവും അതും പറയുന്നു. പിന്നെ അടുത്ത് ജ്ഞാനം എന്ന് പറയുന്നത് ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ച്, ആത്മാവിനെയും അതേപോലെ തന്നെ ശരീരത്തിനെ കുറിച്ചുള്ള അറിവ്, അത് തമ്മിലുള്ള ഡിഫറൻസ് അത് അതിനെയാണ് ശരിക്കും ജ്ഞാനം എന്ന് പറയുന്നത്. അതിനെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ അറിയാം. കാരണം രണ്ടു തരം ആത്മാക്കളെ പറ്റി പറഞ്ഞ, ഒന്ന് നമ്മുടെ ആത്മാവ്, അതായത് സാധാരണ രീതി പറഞ്ഞ വ്യക്തിഗത ആത്മാവും അല്ലെങ്കിൽ പരമാത്മാ ആത്മാവും എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ഓരോ ആത്മാവും ഡിഫറെന്റ് ആണ് അല്ലെ. എന്റെ ആത്മാവല്ല നിങ്ങളുടെ, എല്ലാവരും ആത്മാക്കളുടെ ഡിഫറൻസ് ആയിരിക്കും. പക്ഷെ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എല്ലാ ശരീരങ്ങളിലും വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാ ശരീരത്തിന്റെയും എല്ലാ ആത്മാവിനെ പറ്റിയുള്ള വിവരം ശരിക്കും ആർക്കറിയാൻ പറ്റും? പരമാത്മാവിന് അറിയാൻ കഴിയും. ഇന്ദ്രിയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ശരീരം. ഭഗവാൻ ഋഷികേശനാഥവൻ ഈ ഇന്ദ്രിയങ്ങളുടെ നിയന്താവാണ്. രാജ്യത്തിന്റെ സർവ്വപ്രവർത്തനം മൗലികമായി രാജാവിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്നത് പോലെ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് സർവ്വ ശരീരങ്ങളുടെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇന്ദ്രിയം നമ്മൾ പറയാം നമ്മളെ കൺട്രോളിലാണ് ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാലും ഇതിന്റെ ഓവറോൾ കൺട്രോൾ ആയിരിക്കലാണ് അത് ഭഗവാന്റെ തന്നെയാണ്. അതിനൊരു രാജാവിനെ വെച്ച് കമ്പയർ ചെയ്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, നമ്മൾ എന്തൊരു സൃഷ്ടി നടക്കണമെങ്കിലും അതിന്റെ പിറകിൽ ഒരു സൃഷ്ടികർത്താവ് ഉണ്ടായിരിക്കും. അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിത്രകാരൻ, ചിത്രഫലകം, ചിത്രം എങ്ങനെയാ. അപ്പൊ നമ്മൾ ചിത്രകാരൻ, ചിത്രഫലകവും വേണം. ഒരു ചിത്രം കാണുമ്പോൾ അതിന്റെ പിറകിൽ ഒരു ഫലകം ഉണ്ടാവും അല്ലെ, അതൊരു പേപ്പറിൽ എവിടെയെങ്കിലും ആയിരിക്കും വരച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അതും വേണം, അത് വരയ്ക്കുന്ന ഒരാളും ഉണ്ടായിരിക്കും. എന്നാലും അത് പോരാ. അത് സൃഷ്ടി എന്ന് പറയുമ്പോൾ അതാണെന്ന് പറഞ്ഞത്. ചിത്രം, നമ്മൾ സൃഷ്ടി കണ്ടു കഴിഞ്ഞാൽ അത് ഏത് പ്രകൃതിയിൽ, അതാണ് ചിത്രഫലകം എന്ന് പറയുന്നത്. അതിന്റെ പിറകിൽ ഒരാളാണ് ഭഗവാൻ, അതിന് ചിത്രകാരൻ. ഇങ്ങനെ 3 കാര്യങ്ങൾ ഉണ്ടായാലേ അത് മുഴുവനാവുള്ളൂ. അല്ലാണ്ട് ഒറ്റയ്ക്ക് പ്രകൃതിയിൽ നിന്ന് തന്നെത്താൻ ഇതിങ്ങനെ പൊട്ടി വരില്ല. ബ്രഹ്മത്തെ കുറിച്ച് പൊതുവായ 3 ധാരണ. ബ്രഹ്മം എന്ന് പറയുമ്പോൾ തന്നെ അതിന് 3 കാര്യങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ബ്രഹ്മത്തെ 3 രീതിയിൽ നമുക്ക് പറയാന്നാ പറയുന്നത്. ഒന്നെന്ന് പറയുന്നത് കർമ്മക്ഷേത്രം എന്ന നിലയിൽ പ്രകൃതി ബ്രഹ്മമാണ്. നമ്മൾ ഈ പ്രകൃതിയെ തന്നെ, ഈ കംപ്ലീറ്റ് പ്രകൃതിയെ തന്നെ നമ്മൾ ബ്രഹ്മമായിട്ട് സാധാരണ പറയും. ചിലപ്പോൾ നമ്മൾ അതിനെന്ത് പറയും? ജീവനും, നമ്മുടെ ജീവാത്മാവിനെ ബ്രഹ്മം എന്ന് പറയും. അതേപോലെ തന്നെ ആത്മാവിനും പരമപുരുഷനെയും നമ്മള് ബ്രഹ്മം എന്ന് പറയും. അപ്പൊ യഥാർത്ഥ ബ്രഹ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാക്ഷാൽ ഭഗവാൻ തന്നെ എന്താണ്. അപ്പൊ ബ്രഹ്മനെ തന്നെ പറയുന്ന പല ശ്ലോകങ്ങളിൽ പല രീതിയിൽ ജനറൽ ആയിട്ട് അങ്ങനെ പറഞ്ഞു വന്നാലും, കാരണം എന്ന് വെച്ചാൽ അതിന്റെ കാരണങ്ങളുണ്ട്. ബ്രഹ്മം എന്ന് പറയുമ്പോൾ എല്ലാതും ഉൾക്കൊള്ളുന്ന ഒരു മീനിങ് ആണ്, മനസ്സിലായി. അപ്പൊ അത് തന്നെ ബ്രഹ്മം ഭൗതിക ലോകത്തെയും പറയും, അതേപോലെ തന്നെ നമ്മുടെ ജീവാത്മാവിനെയും അതേപോലെ തന്നെ പരമാത്മാവിനെയും പറയും. പരമാത്മാവാണ് ശരിക്കും ആ നിയന്താവ് അല്ലെങ്കിൽ യഥാർത്ഥ ബ്രഹ്മം എന്താ പറയുന്നത്. അടുത്ത ശ്ലോകം. അടുത്ത ശ്ലോകം. തത്ക്ഷേത്രം യദ്യാദൃച്ഛക യത്കരാരി യദശ്ചായത് യശ്ചേയത് പ്രവാസശ്ച തത്സാമാസ്യേന മേ ശൃണു. ഈ കർമ്മക്ഷേത്രം, അതിന്റെ ഘടന, അതിന് നേരിടുന്ന മാറ്റങ്ങൾ, അതിന്റെ ഉത്ഭവകാലം, കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവിന്റെ സ്വാധീനത, ഇവയെക്കുറിച്ച് ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞു തരാം, ദയവായി കേൾക്കൂ. ഇനി ഓരോന്നും ഭഗവാൻ പറയണേ എന്താണ് കർമ്മക്ഷേത്രങ്ങളുടെ ജ്ഞാതാവ്, ഉത്ഭവകാലം, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാമെന്ന് പറയാണ്. അപ്പൊ അതിലെ അടുത്ത ശ്ലോകത്തില് ഋഷിബിർ ബഹുദാ ഗീതം ഛന്ദോബിർ വിവിധൈ പൃഥക് ബ്രഹ്മസൂത്ര പദശ്ചൈവ ഹേതുമദ്ഭിർ വിനശ്ചിതൈ
പ്രവർത്തന മേഖലയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം വിവിധ വൈദ്യകൃതികളിൽ ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. വിശേഷിച്ച് വേദാന്ത സൂത്രത്തിൽ കാര്യകാരണം സഹിതം ഇത് സമർപ്പിക്കുന്നു. അപ്പൊ എന്താണ് പ്രവർത്തന മേഖലയും അതിന്റെ ജ്ഞാതാവിനെയും കുറിച്ചുള്ള ജ്ഞാനം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ ആൾറെഡി ഇതൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ ഋഷീശ്വരന്മാർ, ഋഷി പ്ലസ് ഈശ്വരൻ അല്ലെ, ഋഷീശ്വരന്മാർ നൽകിയിട്ടുണ്ട്. അപ്പൊ വേദാന്ത സൂത്രത്തിലുള്ള കാര്യകാരണ സഹിതം ഇത് വിവരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഞാനും നീയും മറ്റു വിവിധ ജാലകങ്ങളും എല്ലാം ഭൗതിക ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതീന്ദ്ര സത്തകളാണ്. അപ്പൊ ഞാൻ ഭൗതികമായിട്ട് നമ്മൾ ശരീരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും എന്താണ് അൾട്ടിമേറ്റ് അത് അതീന്ദ്രിയമാണ്. നമ്മളെല്ലാതും അതീന്ദ്രിയയിലുള്ളതാണ് അല്ലെ. അതാണ് പറയുന്നത്. നമ്മൾ കർമ്മഭേദങ്ങൾക്കനുസരിച്ച് പ്രകൃതിയുടേതായ ത്രിഗുണങ്ങൾ വശപ്പെട്ട് പതിതരായിത്തീരുന്നു. അപ്പൊ നമ്മളെ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾ ത്രികോണങ്ങളിൽ വശപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ത്രികോണയിൽ വശപ്പെട്ടത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ പതിതമായിട്ടുള്ള ആ ജീവാത്മാക്കിലേക്ക് നമ്മൾ തരം താഴ്ന്നിട്ടുള്ളത്. ചിലർ ഉത്കൃഷ്ടത്തിലാണ്, ചിലർ താഴ്ന്നിട്ട്. അപ്പൊ ചില ഉത്കൃഷ്ടം എന്ന് പറയുന്നത് മുക്താത്മാ. രണ്ടു തരം ആത്മാക്കളെ പറ്റി പറയും. ഒന്ന് ബദ്ധാത്മാക്കള്, പിന്നെ അടുത്തത് മുക്താത്മാക്കള്. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ പറയുന്നത് വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ വേറൊരു പോയിന്റ് വരുന്നത് തൈത്തേരിയ ഉപനിഷത്ത് ബ്രഹ്മപുച്ഛ പ്രതിഷ്ഠ എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റ് ഉണ്ട്. അത് പറയണത് വെച്ചാൽ എങ്ങനെയാണ് നമ്മൾ ആനന്ദമയത്തിലേക്ക് എത്തിച്ചേരുന്നത്. ആനന്ദമയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാനായിട്ടുള്ള 100% കണക്ഷൻ വരുമ്പോഴാണ് നമുക്ക് ആ പരമാനന്ദത്തിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പൊ ആദ്യം നമ്മുടെ ശരീരം എന്നുള്ള ഒരു കൺസെപ്റ്റ് ആണ് അല്ലെ. ആദ്യം ശരീരം, അതിന് പറഞ്ഞ ആദ്യത്തെ പറഞ്ഞത് ഭഗവത് ശക്തിക്ക് ഒരാവിഷ്കാരം അന്നമയം എന്നത്. അന്നം ആശ്രയിച്ചായിരിക്കുന്ന ജീവിതം. അപ്പൊ എല്ലാ ജീവജാലം ഫസ്റ്റ് ലെവൽ എന്താണ്, നമ്മൾ ഒന്നും ചിന്തിക്കണില്ല. നമ്മൾ മൃഗത്തിനെ പോലെ ഭക്ഷണം കഴിക്കുന്നു, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണല്ലേ. നമ്മളൊക്കെ നമുക്ക് ജീവനുണ്ടെന്നും കൂടെ നമുക്ക് അറിയണില്ല. സാധാരണ ഒരു മൃഗത്തിനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അവർക്ക് ജീവനുണ്ടെന്നും കൂടെ അറിയില്ല. അവർ യന്ത്രം പോലെ ഇങ്ങനെ പ്രവർത്തിക്കുന്നു. പക്ഷെ അവരുടെ ലക്ഷ്യം എന്തിനും ഭക്ഷണം മാത്രമാണ് അല്ലെ. ബാക്കി കഴിഞ്ഞിട്ടാണ് ബാക്കിയല്ലത്. അപ്പൊ ആ അന്നമയാണ് അൾട്ടിമേറ്റ് ആ ഫസ്റ്റ് നമ്മൾക്കുള്ളത്. അത് കഴിഞ്ഞിട്ട് അതെന്താണ്, അത് സത്യത്തിൽ പറഞ്ഞത് എന്താണ്, ഭഗവത് ശക്തിയുടെ ഒരു ആവിഷ്കാരം തന്നെയാണ് അന്നമയം. അപ്പൊ അന്നത്തെ അനുസരിച്ചായിരിക്കും ജീവിതം. അതാണ് ആ ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിലുള്ള നമ്മുടെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ പതുക്കെ അതിൽ നിന്ന് ഉയരാനാണ്. ഭൗതികത്തിലെ പരംപുരുഷ സാക്ഷാത്കാരമാണിത്. പിന്നെ പ്രാണമയം അന്നമയം സാക്ഷാത്കാരത്തിന് അപ്പുറം. അതെന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ അന്നമയം പിന്നീട് നമുക്ക് മനസ്സിലാവണം. ഇപ്പം നമുക്ക് ശരീരമാണ്, നമുക്കൊരു ജീവൻ ഉണ്ട് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ പതുക്കെ ഉയരല്ലേ. ഇപ്പൊ നമുക്കറിയാം സാധാരണ ഇപ്പൊ എല്ലാ മനുഷ്യർക്കും അപ്പൊ മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഡിഫറൻസ് എന്നാണ് പറയുന്നത്. സാധാരണ രീതി അതും അറിയാത്ത മനുഷ്യവർഗങ്ങൾ ഉണ്ടാവാം. കാരണം അവർ എന്തിനോ വേണ്ടി ജീവിക്കുന്നത്. അപ്പൊ ശരിക്കും പിന്നെ അടുത്ത ലെവൽ എന്ന് പറഞ്ഞത് ആ പ്രാണയാമമാണ്. പ്രാണയാമം എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രാണനുണ്ട്, എനിക്ക് ജീവനുണ്ട് അല്ലെ. ആ ഒരു മനസ്സാണ് അതിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഉയരുന്ന ഒരു സെക്ഷന് ജ്ഞാനമയത്തിൽ വരുമ്പോഴാണ് അവിടെ പറയുന്നത്. ജ്ഞാനമയത്തിലാവുമ്പോൾ ജീവലക്ഷണങ്ങൾക്കപ്പുറം, ജീവിക്കുന്ന ലക്ഷണങ്ങൾക്കപ്പുറം അതിന്റെ അപ്പുറം വികാരം, വിചാരം, ഇച്ഛ എന്നിവിടെ സാക്ഷാത്കാരമായി. അതെന്താണെന്ന് നമുക്ക് മനസ്സിലായി. എന്താണ് വികാരം, എന്താണ് വിചാരം, ഇച്ഛ, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു രംഗത്തിലേക്ക് നമ്മൾ വളരുമ്പോഴാണ് ജ്ഞാനം കിട്ടണം നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ട്. ആ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞ് അപ്പൊ ആ ജ്ഞാനത്തിലേക്ക് നമ്മൾ കടന്നു. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങി എന്താണ് ഞാൻ എന്നുള്ള രീതിയിൽ. പിന്നെ ഉള്ളത് വിജ്ഞാനമയമാണ്. അതിൽ ബ്രഹ്മസാക്ഷാത്കാരം. ഇതിൽ മനസ്സും ജീവലക്ഷണങ്ങളും ജീവസത്തിൽ നിന്ന് ഭിന്നമായി അറിയപ്പെടുന്നു. ഇവിടെ എത്തുമ്പോഴാണ്, വിജ്ഞാനമയത്തിൽ എത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. കാരണം ഞാനും മനസ്സും തമ്മിൽ, അതായത് മനസ്സും ഞാനും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ആ ഒരു കാര്യം മനസ്സിലാവണം. കാരണം ഞാൻ ആത്മാവെന്നുള്ള കറക്റ്റ് മനസ്സിലാവുന്നത് ആ വിജ്ഞാനമയത്തിന്. അതിന്റെ അപ്പുറത്താണ് ഏതൊക്കെ ഉള്ളത്, മനസ്സും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും. അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യ, ഞാൻ സൂക്ഷ്മ, അതായത് അതിന്റെ അപ്പുറത്തേക്കുള്ള നമുക്ക് വിജ്ഞാനം കിട്ടണം. ശരിക്കും ഞാൻ എന്ന് പറയുന്നത് ആ ആത്മാവാണ്. ഞാൻ എന്ന് പറഞ്ഞ ആത്മാവ് എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ ഉയരുന്ന പറയുന്നത്. അതാണ് അടുത്ത് പറയുന്നത്. അതില് വിജ്ഞാനമയമാണ് ബ്രഹ്മസാക്ഷാത്കാരം. അതിന് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അതൊരു ആത്മാവിനെ കുറിച്ച്. ആത്മാവ് എന്താണെന്ന് മനസ്സിലായി. നമുക്ക് കുറച്ചു നേരത്തെ പറഞ്ഞല്ലേ ബ്രഹ്മം എന്ന് പറഞ്ഞത് ആത്മാവ് എന്ന് പറയും. അപ്പൊ അതെന്ന് പറഞ്ഞാൽ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുമ്പോൾ ഇവിടെ ആത്മാവിനെ കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് എത്തുക. അപ്പൊ ഇതിൽ മനസ്സും ജീവലക്ഷണം ജീവസത്തിൽ നിന്ന് വിമൻ. അപ്പൊ മനസ്സും ജീവലക്ഷണങ്ങളും, മനസ്സ് എന്താണ്, ജീവലക്ഷണങ്ങൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിൽ നിന്നും മനസ്സ് ഡിഫറൻസ് ആണ്, അല്ലെങ്കിൽ ആത്മാവ് ഡിഫറൻസ് ആണെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കുമ്പോൾ നമ്മൾ വിജ്ഞാനമയം എന്നുള്ള ഒരു സെക്ഷനിലേക്ക് നമ്മൾ
നമ്മൾ എത്തും. സർവോത്കൃഷ്ടമായ അടുത്ത പടിയാണ് ആനന്ദമയം, പരമാനന്ദ സാക്ഷാത്കാരം. ബ്രഹ്മ സാക്ഷാത്കാരത്തിന് ഇങ്ങനെ 5 ഘട്ടങ്ങൾ. അടുത്തതാണ് നമ്മൾ എന്താണ് പരമാത്മാവ് സാക്ഷാത്കാരത്തിലേക്ക് നമ്മൾ കടക്കുന്നത് അല്ലെ, അല്ലെങ്കിൽ ഭഗവാൻ സാക്ഷാത്കാരക്ക് നമുക്ക് ഭഗവാനിലേക്കുള്ള കണക്ഷൻ നമുക്ക് കിട്ടണം. നമ്മൾ ആദ്യം എന്താ പറഞ്ഞ ആത്മാവ് എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ആത്മാവിന്റെ കാരണക്കാരനെ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലായും അത് ഭഗവാൻ തന്നെയാണെന്ന്. അത് ഭഗവാനിലേക്ക് കിട്ടുമ്പോൾ നമുക്ക് എന്താണ് ഭഗവാൻ സാക്ഷാത്കരിക്കുമ്പോൾ നമുക്ക് ആനന്ദമയത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഇതാണ് അതിന്റെ ഒരു ഇങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ബ്രഹ്മ സാക്ഷാത്കാരത്തിന് ഇങ്ങനെ 5 ഘട്ടങ്ങളാണ് ഉള്ളത്. ഇങ്ങനെ പല 5 ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ നമ്മളെ ലെവൽ ഇപ്പൊ അന്നമയത്തിൽ നമുക്ക് പ്രാണൻ ഉണ്ടെന്നുള്ള ചിന്താഗതി വരികയും അങ്ങനെ അതിൽ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വരണം വികാരം, ഇച്ഛ, വിചാരം, ഇങ്ങനൊക്കെ സബ്ജക്ട് നമ്മൾ മനസ്സിലാക്കണം. അതെന്താണ്, എന്തുകൊണ്ട് വരുന്ന എന്നുള്ള കാര്യങ്ങൾ വരുമ്പോൾ അറിവ് നമുക്ക് ലഭിക്കണ ആ ജ്ഞാനമയത്തിൽ വിജ്ഞാനമയം എത്തുമ്പോഴേക്കും നമുക്ക് എന്താണ് നമ്മളെ ആത്മാവ് ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ക്ലിയർ കട്ട് മനസ്സിലാവണം. അപ്പൊ ആത്മാവ് എന്ന് പറയുമ്പോൾ അതെന്താണെന്നും അതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാല് നമ്മൾ പിന്നെ അടുത്ത സെക്ഷനിലേക്ക് കടക്കണമാണ് ആനന്ദമയം. അതിന്റെ പിറകിൽ ഏത് ശക്തിയാണ് നമ്മൾ ചിന്തിച്ച് അതിനനുസരിച്ച് പ്രവർത്തിച്ചു തുടങ്ങുമ്പോഴേക്കും നമ്മൾ ആ ആനന്ദമയത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അതാണ് അൾട്ടിമേറ്റ് ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. മഹാഭൂതനഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശകം ച പഞ്ചേന്ദ്രിയ ഗോചരം ഹ ഇച്ഛ്വാദേശ സുഖം ദുഃഖം സംഗത്തേത ചേതനം ധൃതി ഏതത് ക്ഷേത്ര സമാസേന സവികാരമുദാഹൃതം. 5 മഹാഭൂതങ്ങൾ, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ് 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗോദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായി അതിന്റെ പ്രതിപ്രവർത്തനങ്ങൾ വിവരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത്? ആ ജീവലക്ഷണം അതിന്റെ പ്രവർത്തനങ്ങളായി വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുന്നത് എന്നതിനെ പറ്റിയുള്ള ചെറിയൊരു സംഗ്രഹമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമ്മൾ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ പറയുമ്പോൾ വൈദിക സൂത്രങ്ങളിൽ നിന്നും വേദസൂത്രങ്ങളിൽ നിന്നും പ്രപഞ്ച ഘടകങ്ങളെ പറ്റി നമ്മൾ ഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പൊ വൈദിക സൂത്രങ്ങൾ അല്ലെങ്കിൽ വേദസൂത്രങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് നമ്മളെ ശരീരം എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇങ്ങനെ പഞ്ചഭൂത നിർമ്മിതമാണ് അല്ല ശരീരം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വരുന്നത് നമ്മുടെ ബുദ്ധിയും മിഥ്യാഹങ്കാരവും. അത് നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. പ്രകൃതിയുടെ അവ്യക്ത നിലയില് പിന്നെ 3 ഗുണങ്ങളുണ്ട്. അത് നമുക്കറിയാം, തമസ്, രജസ്, സത്വഗുണം. അപ്പൊ ആ 3 ഗുണങ്ങളും കൂടെ കൂടി പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അങ്ങനെ ജ്ഞാനേന്ദ്രിയങ്ങൾ, അങ്ങനെ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ വന്ന് അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ബുദ്ധം, ഉൽപ്പന്നേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങൾ. അപ്പൊ കർമ്മേന്ദ്രിയത്തിന്റെ ഫംഗ്ഷൻ, ജ്ഞാനേന്ദ്രിയത്തിന്റെ ഫംഗ്ഷൻ, പഞ്ചഭൂതങ്ങൾക്ക് പഞ്ചഭൂതത്തിന്റെ ഫംഗ്ഷൻ. പഞ്ചഭൂതം പറയുമ്പോൾ നമുക്കറിയാം അത് വെച്ചിട്ട് നമ്മുടെ ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ സൂക്ഷ്മ ശരീരമായ മിഥ്യാഹങ്കാരം, ബുദ്ധി, മനസ്സ് ഇതിങ്ങനെ വരുന്നത്. പിന്നെ അടുത്തെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് മനസ്സ് തന്നെയാണ് പറഞ്ഞത്. ഇന്ദ്രിയങ്ങൾക്കാൾ സെപ്പറേറ്റ് ആയതുകൊണ്ട് മനസ്സ് സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇന്ദ്രിയങ്ങൾക്ക് ഉത്കർഷം. പിന്നെ ആന്തരികമായി ഇതിന് അതീന്ദ്രിയം എന്ന്, മനസ്സിനെ നമ്മൾ എന്താ പറയാ, അതീന്ദ്രിയം എന്ന് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ടാണ് നമ്മള് അതിന് അതീന്ദ്രിയം എന്ന് പറയാന്ന് പറയുന്നത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങളുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ത്വക്ക്, കാലുകൾ, മനസ്സ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും പ്ലസ് മനസ്സ് അങ്ങനെ വരുമ്പോ 11 ഇന്ദ്രിയങ്ങളായി എന്ന് പറയുന്നത്. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങളാണ് പറഞ്ഞത്. അതിലെന്തൊക്കെ പറഞ്ഞ ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം, ഇങ്ങനെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ. ഇതിന്റെ പിറകിലാണ് നമ്മൾ പോണത്. ഒന്ന് ഗന്ധമായിരിക്കും, അല്ലെങ്കിൽ രസമായിരിക്കും, രൂപമായിരിക്കും, സ്പർശമായിരിക്കും, ശബ്ദമായിരിക്കും. ഇങ്ങനെ 24 ഘടകങ്ങളുടെ സമൂഹത്തെയാണ് കർമ്മക്ഷേത്രം എന്ന് പറഞ്ഞത്. ഈ ക്ഷേത്രം, ഈ ശരീരം എന്ന് പറഞ്ഞ 24 കാര്യങ്ങൾ ഉൾക്കൊള്ളതിനെയാണ്. ഇതിന്റെ പഠനമാണ് ശരിക്കും സാഖ്യ സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ട് ആ പഠനമാണ്. പിന്നെ 24 കഴിഞ്ഞ് 25ാമത്തെ മൂലകത്തിലേക്ക് അവർ തിരിയുമ്പോഴാണ് ഭക്തിയിലേക്ക് അവർ പോണത്. അതായത് നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇത് വർക്ക് ചെയ്യാൻ വേണ്ടി ഒരു ശക്തി വേണം. അതാണ് നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞത്. പിന്നെ അടുത്ത 25 കഴിഞ്ഞ് 26ാമത്തെ എത്തുമ്പോഴാണ് അത് പരമാത്മാവിലേക്ക് അല്ലെ അത് പോണത്. അതാണ് അതിന്റെ ഒരു യാത്ര. പ്രജ്ഞം, വിശ്വാസം എന്നീ ജീവലക്ഷണങ്ങൾ മനസ്സും ബുദ്ധിയും അഹങ്കാരം ഉൾപ്പെടുന്ന സൂക്ഷ്മ ശരീരത്തിൽ ആവിഷ്കാരങ്ങൾ എത്രേ. അപ്പൊ ഇതൊക്കെ സൂക്ഷ്മ ശരീരത്തിന് ആവിഷ്കാരം എന്ന് പറയുമ്പോൾ ബുദ്ധി, മനസ്സ് ഇതൊക്കെ ഉൾപ്പെട്ട് പ്രജ്ഞ എന്ന് പറഞ്ഞാൽ അവബോധം. നമ്മുടെ അവബോധം എന്ന് പറയുന്നത് അത് മനസ്സും ജീവിതമൊക്കെ ഉൾപ്പെടുന്ന ഒരു
അതിന്റെ ഒരു പ്രത്യേകതയാണ് അത്. പിന്നെ ഈ ഘടകങ്ങൾ, ഈ എല്ലാ ഘടകങ്ങളുമാണ് ഉൾപ്പെട്ടതാണ് ശരീരം. അതിൽ വരുമ്പോഴാണ് നമുക്ക് ജനന, വളർച്ച, സ്ഥിതി, പ്രത്യുത്ഥാനം, ക്ഷയം, മരണം. ഇതാണ് നമ്മളെ ശരീരത്തിൽ നടക്കുന്നത്. നമ്മൾ ജനിക്കും, പിന്നെ കുറച്ചാൽ വളർച്ച വരും, പിന്നെ കുറച്ചാൽ ഇവിടെ നിലനിൽക്കും, പിന്നെ നമുക്ക് പ്രത്യുത്പാദനം നടത്തും, കാരണം റിപ്രൊഡക്ഷൻ വേണം, പിന്നെ നമ്മൾ ക്ഷയിക്കും, പതുക്കെ ക്ഷയിക്കും, പിന്നെ മരണം. ഇങ്ങനെ 5 1 2 3 4 5 6 കാര്യം. ഈ 6 കാര്യങ്ങളാണ് ജീവിതത്തിൽ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കും. ലൈഫ് എന്ന് പറഞ്ഞത് ഇപ്പോഴത്തെ ലൈഫല്ല, നമ്മുടെ എല്ലാ ജന്മങ്ങളിൽ എല്ലാത്തിലും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജനനം, വളർച്ച, സ്ഥിതി, പ്രത്യുത്ഥാനം, ക്ഷയം, മരണം. പിന്നെ അടുത്ത ശ്ലോകം, ആമാനിതം മതം വിത്തോ അഹിംസാ ശാന്തിരാർജവം ആജോരുപാസനം ശൗചം സ്ഥൈരമാത്മവിനഗ്രഹ ഇന്ദ്രിയാർദ്ദേഷു വൈരാഗ്യ മനഹങ്കാര ഏവ ജന്മ മൃത്യുജരാ വ്യാധി ദുഃഖദേശനുദർശനം ആസക്തിരനിവിഷ്ട്വംഗ പുത്രത്താരഗൃഹാദിഷു നിത്യം ച സമചിത്തം മാമിഷ്ടാനനിഷ്ഠോപബദ്ധിഷു മയി ചാനന്യയോഗേന ഭക്തിരവവിചാരണി വിവക്തദേശസേവിത്തോ മരത്യുർജനന സംശതി അധ്യാത്മാനജ്ഞാനിത്വം തത്വജ്ഞാനാർത്ഥദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യദതോ അന്യഥാ. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ത്യൻ വിഷയങ്ങളിൽ ആസക്തി, മിഥ്യാഹങ്കാരങ്ങളില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗ്യം എന്നീ പരിണാമങ്ങൾ കൂടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായ തുടങ്ങിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ നിന്നുള്ള അക്ഷോഭ്യത എന്നിൽ സ്ഥിരതയും നിഷ്കളങ്കമായുള്ള ഭക്തി, ഏകാന്ത സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്നുള്ള വേർനിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയുടെ നിരുപേക്ഷത്തെ കുറിച്ചുള്ള അന്വേഷിക്കൽ എന്നിവ എല്ലാം ജ്ഞാനമാണെന്നും ഇവയില്ലാത്തുള്ളവ എല്ലാതും അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ നമ്മുടെ ഇതിൽ 2 കാര്യമുള്ളൂ. ഒന്ന് ജ്ഞാനം, അജ്ഞാനം. ജ്ഞാനം എന്ന് പറയുമ്പോൾ ആത്മീയ ലോകവും, അതുപോലെ തന്നെ അജ്ഞാനം എന്ന് പറയുമ്പോൾ അത് ഭൗതിക ലോകം. സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ, അപ്പൊ ജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഓട്ടോമാറ്റിക് വിനയം, ഗർവില്ലായ്മ, അഹിംസ ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് ആ സൽഗുണങ്ങൾ എല്ലാതും പുറത്തേക്ക് വരും. അല്ലാത്ത വ്യക്തികൾക്ക് തീർച്ചയായിട്ടും അവർക്ക് ഇതിന് നേരെ ഓപ്പോസിറ്റ് വന്നുകൊണ്ടിരിക്കും. അതാണ് അജ്ഞാനം എന്ന് പറയുന്നത്. ഇനി ഇതിനെപ്പറ്റി ഓരോ കാര്യത്തിനെ പറ്റി വിനയം എന്നാണ് ഇപ്പൊ ഇത്തരം 19 ഗുണങ്ങളാണ് ശരിക്കും ഒരു ജ്ഞാനിയുടെ ഗുണങ്ങൾ എന്നാണ് ഇത്തരം 19 ഗുണങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. ആ 19 ഗുണത്തിൽ ഓരോന്നിനെ പറ്റി പറയുമ്പോൾ നമുക്ക് ആദ്യം വിനയത്തെ പറ്റി പറയുമ്പോൾ എന്താണ്, നമ്മള് വിനയം എന്ന് പറഞ്ഞാൽ അതിലൊരു ഡെഫിനിഷൻ, അതിന് നിർവചനം പറയുന്നത് എന്താണ്, തന്നെ ബഹുമാനിക്കണമെന്ന ദുർമുഖം ഉണ്ടാകില്ല. ആർക്ക്? വിനയമുള്ള ആൾക്കാരെ. ഞാനാണ് ഏറ്റവും വലുത്, എന്നെ എല്ലാവരും വന്ന് റെസ്പെക്ട് ചെയ്യണം എന്നുള്ള ചിന്ത ഒരിക്കലും വിനയമുള്ള വ്യക്തികൾക്ക് ഉണ്ടാവില്ല. പിന്നെ അഹിംസനെ പറ്റി പറയുമ്പോൾ അഹിംസ എന്ന പരദ്രോഹം ചെയ്യാതിരിക്കലാണ്, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, അതാണ് അഹിംസ. പിന്നെ ക്ഷമ എന്ന് പറയുന്നത് മറ്റുള്ളവർ പുച്ഛിക്കുന്നു, അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ പരിശീലിപ്പിക്കണം, അതാണ് ക്ഷമ. ക്ഷമ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അത് ക്ഷമിക്കാനുള്ള, അത് അപമാനിക്കാൻ, ചെറുക്കാൻ, എല്ലാം പൊറുക്കാനുള്ള ഒരു ശക്തി നമ്മൾ പരിശീലിക്കണം. പരിശീലനത്തിൽ കൂടെ നമുക്ക് ഉണ്ടാവാൻ പറ്റുള്ളൂ. പിന്നെ അടുത്തത് യഥാർത്ഥ സത്യം. സത്യം എന്ന് പറയുമ്പോൾ അതെന്താണ്, ശത്രുവിനോട് പോലും ആർജവത്തോടെ തുറന്നു പറയാനുള്ള കഴിവാണ് സത്യം, അതാണ് ലാളിത്യവും. പിന്നെ പറഞ്ഞത് ശൗചം. അത് 2 തരമുണ്ട്. ഒന്ന് നമ്മളെ ബാഹ്യവും, അടുത്ത നമ്മളെ ആന്തരികവും. നമ്മളെ ആന്തരികമായിട്ടുള്ള ശുചി വേണം അല്ലെ, അപ്പൊ അത്. പിന്നെ അടുത്തത് ബാഹ്യമായിട്ടുള്ളതും. അങ്ങനെ 2 തരം ഇത്. അപ്പൊ ആന്തരികമായിട്ടുള്ള ശുചിക്ക് വേണ്ടിയാണ് നമ്മളെപ്പോഴും കൃഷ്ണ സ്മരണ, അതായത് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപങ്ങളുടെ ഉപാധികൾ. അങ്ങനത്തെ മന്ത്രങ്ങൾ, പ്രത്യേകിച്ച് മഹാമന്ത്രങ്ങൾ നമ്മൾ ജപിച്ചാലേ നമ്മളെ ആന്തരികമായിട്ടുള്ള ഒരു ശുചിത്വം നമുക്ക് ലഭിക്കുള്ളൂ. അതാണ്. അപ്പൊ അത് ഉണ്ടായാലോ നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലേക്ക് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. പിന്നെ വേണ്ട സ്ഥൈര്യം. സ്ഥൈര്യം എന്ന് പറയുന്നത് നമുക്ക് ആത്മീയ ജീവിതത്തിലേക്ക് മുന്നേറാനുള്ള ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായിരിക്കണം. അതായത് നമ്മൾ ഇന്ന് ക്ലാസ് ഉണ്ട്, നാളെ ക്ലാസ് കാണില്ല, മറ്റന്നാൾ ക്ലാസ്, അതല്ല.
നമ്മൾ അതിന്റെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം മനസ്സിലാക്കിയിരിക്കണം. അൾട്ടിമേറ്റ് നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞത് ആത്മീയതയിലാണ്. അപ്പൊ അത് കഴിച്ച് നമ്മൾ പറയണം അത് തന്നെയാണ്. നമ്മൾ എന്തൊരു കാര്യം നമ്മൾ ആത്മീയത യാത്ര തുടങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയണത് നമുക്ക് ഭൗതികത ആവശ്യമാണ്, പക്ഷെ നമ്മൾ പ്രയോറിറ്റി എപ്പോഴും കൊടുക്കേണ്ടത് ആത്മീയതയ്ക്കാണെന്ന് പറയുന്നത്. ആത്മീയതയ്ക്ക് പ്രയോറിറ്റി കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ചില ഭൗതിക കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ആത്മീയതയ്ക്ക് കോട്ടം കിട്ടും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഭൗതിക കാര്യം ചെയ്യരുത്. അപ്പൊ അതാണ് നാം പറഞ്ഞത്. നമ്മൾ അതുപോലെ തന്നെ ചില ഇവര് പറയുന്നുണ്ട്, ഞാൻ മത്സ്യം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ മീറ്റ് ഉപയോഗിക്കുന്നില്ല, പക്ഷെ ഞാൻ അത് വിൽക്കുന്നു പറയും. അപ്പൊ അതൊക്കെ എന്താണ് ആത്മീയതയ്ക്ക് കോട്ടം കിട്ടാണ്. ശരിക്കും അത് പറയുന്നുണ്ട്, അതിന്റെ പാപം 50% ആൾക്ക് കിട്ടും. അത് വേറൊരു കാര്യം. അപ്പൊ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആത്മീയതയ്ക്ക് കോട്ടം കിട്ടാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം ഭൗതികയിൽ ഇടപെടേണ്ടത്. അപ്പൊ നമുക്ക് ആത്മീയതയ്ക്ക് മുന്നിട്ട് കിട്ടുകൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. ആത്മീയ പുരോഗതിക്ക് ദോഷകരമായി ഒന്നും അംഗീകരിക്കാതിരിക്കലാണ് ആത്മനിയന്ത്രണം. അപ്പൊ ആത്മനിയന്ത്രണം എന്ന് പറയുന്നത് നമ്മൾ ആത്മീയതയ്ക്ക് കോട്ടം പറ്റാത്ത രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക, അത് വളരെയധികം ശ്രദ്ധിക്കണം. ഇതാണ് പറഞ്ഞത്. പിന്നെ നാവാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നാവ് ബാക്കി എല്ലാ ഇന്ദ്രിയങ്ങൾക്കും ഒരു ഡ്യൂട്ടി ഉള്ളൂ, പക്ഷെ നാവിന് 2 ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞതാണ്, ഒന്ന് നമ്മളെ ശബ്ദം സംസാരിക്കുന്നതും ഒന്ന് നമ്മൾ രുചിക്കുന്നത് അല്ലെ. അപ്പൊ ഇത് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഭഗവാനിലേക്ക് കൊടുക്കുന്നത് അല്ലെ. അതാണ് ശരിക്കും ഇന്ദ്രിയം ഈ 2 ഡ്യൂട്ടി ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഇന്ദ്രിയത്തിനെ നമുക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും അതാണ് പറഞ്ഞത്. നമ്മൾ എന്താണ് നമ്മൾ ചെയ്യേണ്ട കാരണം അത് ഭഗവാന് നമ്മൾ കാര്യങ്ങൾ ഭഗവാന്റെ നിവേദിച്ചതിന് ശേഷം അത് ഭോജനം, അത് നമ്മൾ ഭോജിക്കുക, അതായത് നമ്മൾ കഴിക്കുക. അതേപോലെ തന്നെ നമ്മൾ മന്ത്രങ്ങൾ, ഹരേ കൃഷ്ണ മഹാമന്ത്രം, അപ്പൊ വാക്കുമായി നമ്മൾ രുചിയായി ഈ 2 കാര്യങ്ങളും അപ്പൊ വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് കൃഷ്ണ സ്മരണയും നമ്മൾ ലഭിക്കും. അപ്പൊ നാവിനെ നമ്മൾ അങ്ങനെയാണ് കൺട്രോൾ ചെയ്തെടുക്കേണ്ടത്. പിന്നെ മിഥ്യാഹംഭാവം എന്ന് പറയുമ്പോൾ മിഥ്യാഹംഭാവം എന്ന് പറഞ്ഞാൽ അഹം എന്ന് പറയുമ്പോൾ ഞാൻ എന്ന് പറഞ്ഞത് എന്താണ്, അത് ആത്മാവാണ്. അത് നമ്മളേക്കൊന്ന് മറക്കുമ്പോഴാണ് നമ്മൾ മിഥ്യാഹംഭാവത്തിലേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ അഹം എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ, അത് മിഥ്യ എന്ന് പറഞ്ഞാൽ അത് ഞാനല്ല. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികൾ സത്യത്തിൽ ഞാനല്ല, പക്ഷെ നമുക്ക് തോന്നുന്നു നമ്മളാണ്. അതാണ് മിഥ്യാഹംഭാവം എന്ന് പറഞ്ഞത്. അപ്പൊ മിഥ്യാഹംഭാവം എന്ന് പറയുമ്പോൾ ഞാൻ ശരീരമാണെന്ന് എനിക്ക് തോന്നുന്നതാണ്. ആത്മാവിനെ അറിയുമ്പോഴാണ് ശരിക്കും നമ്മൾ അഹംഭാവത്തിലേക്ക്, ഞാനായ സ്വയന്റെ ഭാവത്തിലേക്ക് ഞാൻ കടക്കുന്നത്. അപ്പൊ ഞാൻ എന്നാൽ ഈ ഭാവമാണ് ശരിക്കും അഹംഭാവം. പിന്നെ നമ്മൾ എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ പറഞ്ഞ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നിവയുടെ ക്ലേശം കുറിച്ച് നമ്മൾ ഓർമ്മിപ്പിക്കണം. കാരണം ആത്മീയതയിൽ കടക്കുമ്പോൾ ഈ കാരണങ്ങളൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല അല്ലെ. നമുക്ക് ജനിക്കും, നമ്മൾ മരിക്കും, നമുക്ക് വാർദ്ധക്യം വരും, നമുക്ക് രോഗം വരും. ഇത് എത്ര ടെക്നോളജി വന്നാലും ഈ 4 കാര്യങ്ങൾക്ക് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ എന്തുകൊണ്ട് മനുഷ്യന് ജനനം വന്നു, എന്തുകൊണ്ട് മരണം വരുന്നു, എന്തുകൊണ്ട് രോഗം വരുന്നു, എന്തുകൊണ്ട് വാർദ്ധക്യം വരുന്നു? രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴെ തന്നെ അറിയാം, കഴിഞ്ഞ ഒരു 50 വർഷം മുന്നേ ഉണ്ടായിരുന്ന രോഗങ്ങളല്ല ഇപ്പോഴത്തെ രോഗങ്ങൾ. പക്ഷെ അൾട്ടിമേറ്റ് ഇതല്ലാതെ ഇപ്പൊ ഒന്നായി മാറണം അല്ലെ. അതാണ് അതിന്റെ ഡിഫറൻസ്. അതൊന്നും നമുക്ക് മാറ്റാൻ കഴിയില്ല. ഒന്ന് കഴിയുമ്പോൾ അടുത്ത രോഗങ്ങൾ ഇങ്ങനെ അതിന് പേര് മാറുന്നത് മാത്രമേ ഉള്ളൂ. അത്രയുള്ള അതിന്റെ വ്യത്യാസം. സുഹൃത്തുക്കളും ഭാര്യ മക്കളോടും വിരക്തി എന്നതിന് അവരോട് സ്നേഹമില്ലായ്മ എന്നർത്ഥമാക്കിക്കൂടാ. അപ്പൊ നമ്മളോട് പറയുന്നുണ്ട് ഇവരൊക്കെ ആസക്തി, അല്ലെങ്കിൽ എല്ലാവരോടും നമ്മളെ ബന്ധുമിത്രാദികളോടുള്ള ആസക്തി കുറച്ചു കൊണ്ടുവരണം എന്നാ പറയുന്നത്. കാരണം അൾട്ടിമേറ്റ് നമ്മളെ എല്ലാവരും വിട്ടു പോകേണ്ടതാണ് നമ്മൾ. അപ്പൊ ആ വിരക്തിയിലേക്ക് കുറച്ചെങ്കിലും നമ്മൾ കടക്കണം. അത് പെട്ടെന്നല്ല. അതിനർത്ഥം അവരോട് സ്നേഹമില്ലായ്മ അല്ല. കാരണം നമ്മളില്ലെങ്കിലും അവർക്ക് ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ആ ഒരു മെന്റാലിറ്റിയിലേക്ക് നമ്മൾ പതുക്കെ പോകണം. അതാണ് ആ വിരക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം എല്ലാവരും പല പല ജീവാത്മാക്കളാണ് എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം പോലെ സദ്ഗ്രന്ഥങ്ങൾ വായിച്ച് ചർച്ച ചെയ്യും, വിഗ്രഹത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നത്. അത് പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞത് നമ്മൾ ഭാഗവതം അല്ലെ ഭഗവത്ഗീത അങ്ങനെ ആത്മീയ ഗ്രന്ഥങ്ങൾ തീർച്ചയായിട്ടും എപ്പോഴും നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ അത് വായിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആത്മീയതയിലേക്ക് നമ്മൾ ഉയർന്നുകൊണ്ടിരിക്കും. പിന്നെ ഭൗതിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാനായിട്ട് ഘടകമാണ് സന്തോഷവും സന്താപവും. ഇതെന്താണെന്ന് നമ്മൾ മനസ്സിലായി. ഭൗതിക ലോകത്തിൽ മാത്രം നിലനിൽക്കുന്ന ഒരു കാര്യമാണെന്ന്. അപ്പൊ അതിൽ നമ്മൾ സന്തോഷം ഉണ്ടായാലും സന്താപം ഉണ്ടായാലും അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണെന്നുള്ള എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവുക. അപ്പൊ നമുക്ക് അതിൽ കൂടുതൽ വിഷമം ഉണ്ടാവില്ല. അത് അതിലേക്കൊക്കെ ഉയരണം. അതാ പറയുന്നത്. ആവശ്യമായി തോന്നാത്ത സഹവാസം വെടിഞ്ഞ് ഏകാന്തം ജീവിക്കാൻ തനിക്ക് എത്രമാത്രം താല്പര്യമുണ്ടെന്ന് ഭക്തൻ ഒരു ആത്മപരിശോധന നടത്തണം. അപ്പൊ അതാണ് പറഞ്ഞത്. നമുക്കൊന്നും ഇപ്പൊ ഇമേജ് ചെയ്യാൻ പറ്റണില്ല അല്ലെ. കാരണം എന്താ വെച്ചാൽ ഏകാന്തം ജീവിക്കുക, സഹവാസം വെടിഞ്ഞ് അങ്ങനെ നമുക്ക് താല്പര്യമുണ്ടോ? ഇതൊക്കെയാണ് അൾട്ടിമേറ്റ്. കാരണം നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണം. ഈ ലോകത്തിൽ നിന്ന് തന്നെ ഇൻഡിപെൻഡന്റ് ആയിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതിലേക്ക് നമ്മൾ പതുക്കെ കടക്കും. അപ്പൊ അതാണ് ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ എല്ലാതും
ഭൗതിക ലോകം എന്നുള്ളത്. അപ്പൊ ഇതൊരു ഭക്തനിലേക്കുള്ള യാത്രയുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഭക്തിയോഗം വിശേഷിച്ചും പ്രയോഗ്യമാണെന്ന് ഭഗവത് വ്യക്തമാക്കുന്നു. അപ്പൊ നമ്മൾ ഇതിന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് നടക്കാൻ കഴിയില്ല. അതിന് പറഞ്ഞു നമ്മൾ ഭക്തിയോഗം ചെയ്യണമെന്ന് പറഞ്ഞു. പ്രായോഗികമായിട്ടുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം ഭക്തിയോഗമാണ്. ഭക്തിയോഗത്തിൽ കടക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് അറിയാണ്ട് തന്നെ നമ്മളിലേക്ക് വരും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്ന് റിപ്പീറ്റ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഇന്ദ്രിയങ്ങളാണ്. കുതിരകളാണ് ഇപ്പൊ ഇന്ദ്രിയങ്ങൾ. അപ്പൊ ഇന്ദ്രിയങ്ങളായി അതിന്റെ പിറക്കിലുള്ള ഞാനാണ് ശരിക്കും മനസ്സ്, ഇവിടെ ഇരിക്കുന്ന തേരാളി, സാരഥി, എന്താണ് എന്താ പറയുന്ന ബുദ്ധി, ഇത് തേരാളി, അർജുനൻ, അതായത് ആത്മാവ്, ഇതാണ് ഇത് ശരീരം, യഥാർത്ഥം എന്ന് പറഞ്ഞ ശരീരം. ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ നോക്കി ശരിക്കും കുതിരകൾ ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അപ്പൊ അതിനനുസരിച്ച് രഥം മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് നമ്മുടെ ശരീരം മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിനുള്ളിലുള്ള ആത്മാവ് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ചെയ്യേണ്ടത്. പക്ഷെ എന്താണ് ചെയ്യേണ്ടത്? ശരിക്കും ആത്മാവ് ചിന്തിക്കുന്ന സ്ഥലത്തേക്ക് എന്ത് പോകാൻ പാടുള്ളൂ? കുതിരകൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങൾ പോകാൻ പാടുള്ളൂ. കാരണം അതിനുള്ള പവർ ഉണ്ട്, പക്ഷെ നമ്മൾ ആ പവർ ഉപയോഗിക്കുന്നില്ല. അതാണ് മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കണം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ജ്ഞേയം യത് പ്രവിശ്യാമി യജ്ഞോ മൃതശ്നുതേ അനാദിമത്പരം ബ്രഹ്മ സത്നാസ്തി ഉച്യതേ. ഏതൊന്നും അറിവ് സനാതനമായി ആസ്വദിക്കുന്നതിന് ഉതകുമോ ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അപ്പൊ ബ്രഹ്മം എന്ന് പറയുന്നത് തന്നെ എന്നെ ആശ്രയിച്ചിട്ടുള്ളതാണ്. പിന്നെ ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കാൻ ഉതകുന്നുവോ. എപ്പോഴും നമുക്ക് പറയാം, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് കിട്ടും, മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പരീക്ഷ കിട്ടും, പരീക്ഷ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കിട്ടും, ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രമോഷൻ കിട്ടണം. ഇതൊക്കെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ അതല്ല പറയുന്നത്, ഏതൊന്നറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നുവോ. എപ്പോഴും ഏത് പെർമനന്റ് ആയിട്ട് ഒരു ആസ്വാദന ശക്തി ഉണ്ട്. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞുവോ, ആ ന്യായത്തെ പറ്റി, ആ അറിവിനെ പറ്റി ഞാൻ നിനക്ക് വിവരിച്ചു തരാം എന്ന് പറയുന്നു. അത് നമുക്കറിയാം, ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ അനാദിയും എന്നെ ആശ്രയിച്ചിട്ടുള്ളതുമാണ്. ആ അനാദി എന്ന് പറഞ്ഞത് എന്നെ ആശ്രയിച്ചിട്ടുള്ള ബ്രഹ്മമാണ്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. അത് ഭൗതികമായിട്ടുള്ള കാര്യകാരണങ്ങൾ, ദുഃഖം, സുഖം, ഇതൊക്കെ അതിന്റെ അപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ. ഭൗതിക ലോകത്തിന്റെ അപ്പുറത്താണ് ശരിക്കും ഭഗവാന്റെ ലോകം അല്ലെങ്കിൽ ആത്മീയ ലോകം എന്ന് ഇതിൽ കൂടെ വീണ്ടും പറഞ്ഞു തരുന്നതാണത്. ക്ഷേത്രജ്ഞനായ രണ്ടുപേരും അറിയുന്നവർക്ക് ജീവിതത്തിന്റെ അമൃത് നുകരാൻ കഴിയും. ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പരമാത്മാവും ജീവാത്മാവും അല്ലെ. അപ്പൊ പരമാത്മാവും ജീവാത്മാവും എന്താണെന്ന് അറിഞ്ഞ വ്യക്തികൾക്ക് ശരിക്കും ജീവിതത്തിന്റെ അമൃത് നുകരാം. ജീവിതം എന്ന് പറഞ്ഞത്, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞത് നമുക്കറിയാം അൾട്ടിമേറ്റ് ഭഗവാനിലേക്കുള്ള യാത്രയാണ് അല്ലെ. അപ്പൊ അതിന്റെ അമൃത് എന്ന് പറയുമ്പോൾ ആ സത്യം ആയ അമൃത് നമുക്ക് മനസ്സിലായി, അതായത് ആനന്ദം നമുക്ക് ലഭിക്കും. ജീവാത്മാവിനെ കുറിക്കുമ്പോൾ ബ്രഹ്മപദം ആനന്ദ ബ്രഹ്മത്തെയല്ല വിജ്ഞാന ബ്രഹ്മത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. പരംബ്രഹ്മമായ ഭഗവാനാണ് ആനന്ദ ബ്രഹ്മം. അപ്പൊ വിജ്ഞാന ബ്രഹ്മം നമ്മള് ജീവാത്മാവിനെ കുറിച്ച് നമ്മൾ ജീവാത്മാവിലേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ വിജ്ഞാനായിട്ടുള്ളൂ. പിന്നെ ഭഗവാനിലേക്ക് എത്തുമ്പോഴോ നമുക്ക് ആ പരമബ്രഹ്മം അല്ലെങ്കിൽ ആനന്ദ ബ്രഹ്മത്തിലേക്ക് നമ്മൾ കിടക്കുള്ളൂ. ആത്മാവിനെ അറിയുമ്പോൾ നമുക്ക് എന്താണ് ഞാൻ എന്താണെന്ന് മനസ്സിലായി. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ ആനന്ദ ബ്രഹ്മം അല്ലെങ്കിൽ പരംബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ മറ്റേന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വിജ്ഞാന ബ്രഹ്മമാണ്. ആത്മാവിലേക്ക് എത്തുമ്പോൾ നമ്മൾ വിജ്ഞാന ബ്രഹ്മത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. സർവത്തപാണിപദം തത് സർവദോഷിരസുരോ സർവദോഷിശിരോമുഖം സർവത്ര ശ്രുതിമല്ലോക സർവദാവൃത തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും ക്ഷേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവ്വവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോ നമുക്കറിയാം പുറത്തും ഉണ്ട് അകത്തും ഉണ്ട് അല്ലെ. ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ ഉള്ളിലുണ്ട് പുറത്തുണ്ട്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ കൈകാര്യം അതിനെ പെട്ടെന്ന് മനസ്സിലാവേണ്ട രീതിയിൽ നമ്മളോട് പറയുന്നതാണ്
കൈകാലുകൾ, തലകൾ, മുഖങ്ങൾ, നേത്രങ്ങൾ ഇതെല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹം എന്ന് പറയുന്നത് ശരിക്കും സൂര്യനെ പോലെ തന്നെയാണെന്ന് പറയുന്നത് അല്ലെ. സൂര്യരശ്മി എല്ലായിടത്തും പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ. എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ ശക്തി എല്ലായിടത്തും പരന്ന് നിൽക്കാണെന്ന് പറഞ്ഞു. അതിനൊരു പെർട്ടിക്കുലർ പോയിന്റ് ഇല്ല. സൂര്യരശ്മി എത്താത്ത ഭാഗങ്ങളില്ല അല്ലെ. എല്ലായിടത്തും സൂര്യരശ്മി എത്തും അല്ലെ. അതിന് പറഞ്ഞത് എല്ലായിടത്തും ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. പിന്നെ കാരണം എന്ന് വെച്ചാൽ ഭഗവാന്റെ ശക്തിയെ പറ്റി പറയുമ്പോൾ നമുക്ക് കൈ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പർട്ടിക്കുലർ ദൂരം കുറച്ചു നേരം നമുക്ക് നീട്ടാൻ പറ്റുള്ളൂ അല്ലെ. അതിൽ കൂടുതൽ കൈ നീട്ടാൻ പറ്റില്ല. പക്ഷെ ഭഗവാന്റെ കൈ എന്ന് പറഞ്ഞു അതാണ് ഭഗവാന്റെ എല്ലാ ശക്തികളും അതീന്ദ്രിയമാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന പോയിന്റ്സുകളാണ്. കാരണം ഭഗവാന്റെ തന്റെ കൈ സീമാതീതമായി നീട്ടാൻ പറ്റും. ഭഗവാൻ എവിടെ നിന്ന് എന്ത് സാധനം എടുക്കണം എന്ന് വെച്ചാൽ കൈ നീട്ടിക്കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെന്താ പറയുന്നത്, വ്യക്തിഗത ജീവാത്മാവിന് കഴിവില്ല, നമുക്ക് ആ കഴിവില്ല. ഇപ്പൊ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തനിക്ക് ആരെങ്കിലും ഒരു പൂവോ ബലമോ വെള്ളമോ തന്നാൽ അത് ഞാൻ സ്വീകരിക്കുന്നു. ഭഗവാൻ അതിദൂരസ്ഥനാണെങ്കിൽ ഇതെങ്ങനെ സാധ്യമാവും? അപ്പൊ ഭഗവാൻ പറയുന്നുണ്ട് എനിക്ക് ആരെങ്കിലും ഒരു ഭക്തൻ എനിക്ക് എന്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ പത്രം പുഷ്പം ഫലം യോമ്യ ഭക്തി പ്രയച്ചതി എന്നല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാൻ അത് സ്വീകരിക്കും. അപ്പൊ ഇത്ര ദൂരത്തുള്ള ആൾ ഇതെങ്ങനെ സ്വീകരിക്കുന്നത്? അതാണ് ഭഗവാന്റെ ശക്തി. ഭഗവാൻ അകത്തും പുറത്തും അണുവിലും വിഭുവിലും ഒക്കെ ഭഗവാൻ നിറഞ്ഞു നിൽക്കാണ്. അതാണ് തന്റേതായ ദിവ്യഗ്രഹത്തിൽ സദാ വിഹരിച്ചുകൊണ്ടിരിക്കുന്ന ഇരിക്കെ തന്നെ സർവ്വവ്യാപിയുമാണ് അദ്ദേഹം. അപ്പൊ ഭഗവാന്റെ ലോകം എന്ന് പറഞ്ഞ ഭഗവാന്റെ ആ ദിവ്യഗ്രഹം തന്നെയാണ് അല്ലെ. അവിടെ വിഹരിച്ചുകൊണ്ട് തന്നെ സർവ്വവ്യാപിയുമാണ് അദ്ദേഹം. അതായത് ഇപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുമ്പോൾ നമ്മള് പ്രൈം മിനിസ്റ്റർ ഉണ്ട്, ഇന്ത്യൻ ഭരണഘടന ഉണ്ട്, ഇന്ത്യൻ ഭരണം എല്ലായിടത്തും വ്യാപിച്ചിരിക്കണം ആ റൂൾസ് എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റേതായ ലോകമുണ്ട്. അവിടെ നിന്ന് തൊട്ട് തന്നെ അവിടെയും വ്യാപിച്ചിരിക്കണം ഭഗവാന്റെ ശക്തി. ഭഗവാന്റെ കൺട്രോളാണ് ഈ അതിൽ നമ്മൾ അനന്തകോടി ബ്രഹ്മാണ്ട നായക എന്ന് പറഞ്ഞ എല്ലാത്തിനും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. അടുത്ത ശ്ലോകം. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം ആസക്തം സർവ്വചൈവ നിർഗുണം ഗുണഭോക്തച്ച. സർവേന്ദ്രിയ ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളുടെ നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ത്രിഗുണത്തിന് അതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങൾക്കുടെ യജമാനനും അദ്ദേഹം. ഇപ്പൊ ഇവിടെ പറഞ്ഞ അവിടേക്ക് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ഇന്ദ്രിയമല്ല ഭഗവാന്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഭഗവാൻ തന്നെയാണ് സൃഷ്ടി അല്ലെ, ഭൗതിക പ്രകൃതി. അപ്പൊ സൃഷ്ടിച്ച വ്യക്തി അതിൽ ഉൾക്കൊള്ളൂല അല്ലെ. നമ്മൾ മൊബൈൽ ഉണ്ടാക്കി നമ്മൾ മൊബൈലായി മാറില്ല അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞത്. അതാണ് അതേസമയം ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളുടെ യജമാനൻ. എല്ലാതും ഭഗവാന്റെ സൃഷ്ടി ആയതുകൊണ്ട് ഭഗവാൻ അതിൽ നിന്ന് വ്യത്യസ്തനായിരിക്കും. വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കളും ആത്മീയന്ദ്രിയങ്ങളുണ്ട്. ബദ്ധനായ ജീവിതത്തിൽ ഭൗതിക ഘടകങ്ങൾ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണവ. അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനം ഭൗതിക പ്രവർത്തനം പ്രദർശിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രം. അപ്രകാരം മൂടിപ്പെട്ടതല്ല പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ. അപ്പൊ നമുക്കും ഇതുപോലെ തന്നെ ക്ലിയർ കട്ട് നമുക്ക് ഇങ്ങനത്തെ പോയിന്റ്സ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമുക്കും വാസ്തവത്തിൽ വ്യക്തിഗത ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളല്ലേ. അപ്പൊ നമുക്കും ആത്മീയമായ ഇന്ദ്രിയങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ബദ്ധനായ ജീവിതത്തിൽ ഭൗതിക ഘടകങ്ങൾ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ ഭൗതിക ലോകത്തിൽ നമ്മളിവിടെ വരുമ്പോൾ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഈ ആത്മീയമായ ഇന്ദ്രിയങ്ങള് നമ്മളെ മറക്കപ്പെട്ടിരിക്കുക എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പ്യൂരിഫൈ ചെയ്ത് അതിനെയാണ് നമ്മൾ തുറക്കുന്നത്. നമുക്ക് പറയില്ലേ തമസോമ ജ്യോതിർഗമ എന്ന് പറയുന്നത്. അതിൽ ആ വെളിച്ചത്തിലേക്ക് നമ്മൾ കണക്ട് ചെയ്യണം. അതുകൊണ്ട് ഇന്ദ്രിയ പ്രവർത്തനം ഭൗതിക പ്രവർത്തനം പ്രദർശിക്കപ്പെടുന്നെന്ന് മാത്രം. അപ്രകാരം മൂടപ്പെട്ടതല്ല പരമാത്മ. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അങ്ങനെയല്ല. ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ എല്ലാതും അതീന്ദ്രിയമാണ്. പക്ഷെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പ്രത്യേകിച്ച് ഭൗതിക ലോകത്തിൽ വരുമ്പോൾ അത് എന്താ സംഭവിക്കുന്നത്? അത് മൂടപ്പെട്ടിരിക്കാന്ന് പറഞ്ഞ ആ മൂടപ്പെട്ടതിനാണ് നമ്മൾ തുറക്കേണ്ടത്. അതാണ് ഭക്തിയുത സേവനത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്. പിന്നെ പറയുന്നത് അദ്ദേഹത്തിന് കണ്ണുകളുണ്ട്, അവ ഭൗതികമല്ലെന്ന് മാത്രം. ഭൗതികമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി ഭഗവാന്റെ ശക്തികളെല്ലാതും. പിന്നെ അതേപോലെ തന്നെ മഹാപ്രഭു അവക്തനല്ല, കാലുകളും കൈകളും അദ്ദേഹത്തിനുണ്ട്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കൈകാലുകളല്ല, അതീന്ദ്രിയമാണ്. ആ കൈകൊണ്ട് കാലുകൊണ്ടും എന്തും കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതാണ് സച്ചിദാനന്ദ വിഗ്രഹം പറയപ്പെടുന്ന ശാശ്വതമായ സ്വരൂപണമാണ് അവിടേക്കുള്ളത്. അത് നോക്കിയേ, സച്ചിദാനം എന്ന് പറയുമ്പോൾ എന്താണ് ശാശ്വതമായിട്ടുള്ളത്? ജ്ഞാനം, അതുപോലെ തന്നെ ആനന്ദം. ഇത് മൂന്നും കൂടിയാണ് ശാശ്വതം, ജ്ഞാനം, ആനന്ദം. അതിന് സച്ചിദാനന്ദം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ അതാണ് ഭഗവാൻ. അതിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ആ സ്വരൂപമാണ് ഭഗവാനുള്ളത്. അത് അതീന്ദ്രിയമായിട്ടുള്ള പവറാണ്.
അവിടുത്തെ ശിരസ്സുകളും മുഖങ്ങളും കൈകാലും മനുഷ്യർക്ക് ദൃശ്യമാണെങ്കിലും അദ്ദേഹത്തിന് കൈകൾ ദൃശ്യമല്ലെങ്കിലും അദ്ദേഹത്തിന് അവയവമുണ്ട്. അപ്പൊ നമുക്ക് ദൃശ്യമല്ല എന്ന് മാത്രമല്ല, നമുക്ക് ദൃശ്യമല്ലാത്ത എന്താണ്? നമ്മൾ അതീന്ദ്രിയമായിട്ടുള്ള അതീന്ദ്രിയങ്ങളെ മറ്റുള്ള ശക്തികളാൽ മുടപ്പെട്ടിരിക്കുന്നത് കാരണം കൊണ്ട് നമുക്കത് കാണാൻ കഴിയുന്നില്ല. അപ്പൊ നമ്മളെ ചുറ്റും ബാക്ടീരിയകളും കാര്യങ്ങളും ഉണ്ട്, നമുക്ക് കാണാൻ കഴിയാത്ത എന്താണ്? നമുക്ക് അതിനുള്ള ശക്തി ഇല്ലാത്ത കാരണമുണ്ട്. സിമ്പിള്. അപ്പൊ ആ ശക്തി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. അതായത് ആത്മീയ ഇന്ദ്രിയങ്ങളെ നമ്മൾ ഡെവലപ്പ്, പ്യൂരിറ്റി കൂട്ടിക്കൊണ്ട് വന്നാലേ നമുക്ക് ഇതൊക്കെ മനസ്സിലാവാൻ കഴിയുള്ളൂ. അടുത്ത ശ്ലോകം. ബഹിരന്ത്യശ്ച ഭൂതാനാം അജരം ചരമമേവ സൂക്ഷ്മതത്വവിജ്ഞേദം ദൂരസ്ഥം ചാദികേ ചതത്. പരമതത്വം ചരങ്ങളെയും ആചാരങ്ങളെയും എല്ലാ ജീവികൾക്കുള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മമായ പാപം ഭൗതിക കേന്ദ്രങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അത് ദൂരസ്ഥനാണെങ്കിൽ ഏവർക്കും സമീപസ്ഥനാണ് അദ്ദേഹം. ഇതിപ്പോ ഭഗവാനെ പറ്റിയിട്ടുള്ള ശക്തിനെ പറ്റി വർണ്ണിക്കണാണ്. എല്ലാ പരമതത്വം ചരങ്ങൾക്കും അചരങ്ങൾക്കും എല്ലാ ജീവികൾക്കുള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അപ്പൊ എന്താണ്? ചരങ്ങൾക്കും അചരങ്ങൾക്കും എല്ലാ ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ നിലകൊള്ളുന്നു, പുറത്തും അകത്തും. അപ്പൊ ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞാൽ പുറത്തും ഉണ്ട്, അകത്തുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കുക. കാണാനോ അദ്ദേഹത്തെ കാണാനോ അറിയാനോ നമ്മുടെ ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് കഴിയില്ല. പിന്നെ പറഞ്ഞത് ഭഗവാൻ എങ്ങനെ ആത്മീയ ആനന്ദം, നമ്മൾ പറയും ഭഗവാൻ ആനന്ദം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ആനന്ദത്തിൽ എങ്ങനെ മുഴുകിയിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് അതിൽ പ്രത്യേകത. ആത്മീയ ആനന്ദത്തിലാണ് ഭഗവാൻ ഏത് സമയം മുഴുകിയിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കറിയാൻ കഴിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്, കൃഷ്ണാവോ പരിശീലനത്താൽ ഇന്ദ്രിയ മനസ്സുകളെ പവിത്രീകരിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവർ മാത്രം നിരന്തരം ഭഗവത് ദർശനം സാധ്യമാവും. ഭഗവാനെ നമുക്ക് കാണണമെങ്കിൽ, ഭഗവത് ദർശനം നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ഇന്ദ്രിയങ്ങളെയും മനസ്സിനും പവിത്രീകരിക്കണം. അതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനെ പ്യൂരിഫൈ ചെയ്യണം. അതിനെ പ്യൂരിഫൈ ചെയ്താലോ നമുക്ക് അതീന്ദ്രിയമായ ഇന്ദ്രിയങ്ങൾ നമുക്ക് ലഭിക്കുള്ളൂ. അതിൽ അതീന്ദ്രിയമായ ശക്തി നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ മാത്രമേ നമുക്ക് ഭഗവാൻ ദർശനം സാധ്യമാവുകയുള്ളൂ. അടുത്ത ശ്ലോകം. അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ചാസ്ഥിതം ഭൂതഭർത്യജ്ഞേയം ഗ്രഹിണു പ്രവശിണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലർത്തിക്കൊണ്ടു പോകുന്നു, സംഹരിക്കുന്നു, സൃഷ്ടിക്കും ചെയ്യുന്നത് അദ്ദേഹം എന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലുള്ളിലുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഭഗവാൻ വെവ്വേറെ അല്ല, ഭഗവാൻ ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ ശക്തിയാണ് എല്ലാ ജീവജാലങ്ങളിലും ഉള്ളിൽ നിലനിൽക്കുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും. ഏകസ്ഥനായി സ്ഥിതി ചെയ്യുന്നു, ഭൂതജാലങ്ങൾ നിലനിർത്തുന്നതോടെ സംഹരിക്കുന്നതും സൃഷ്ടിക്കുന്നതും ചെയ്യുന്നത് അദ്ദേഹം എന്ന് മനസ്സിലാക്കാം. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരം അതും ഭഗവാൻ തന്നെയാണ്. ശ്ലോകത്തിൽ ക്ലിയർ കട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്കറിയാം കാരണോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, അതിന്റെ മുകളിൽ തന്നെ പലതരം ഭഗവാന്റെ അവതാരങ്ങൾ ഉണ്ടല്ലേ. അപ്പൊ അതിൽ നിന്ന് വന്നിട്ടുള്ള സംഘർഷങ്ങൾ അവതാരത്തിൽ നിന്നാണ് നാരായണം വരും, പിന്നെ നാരായണത്തിന് വീണ്ടും സംഘർഷം വരുന്നു, അവിടെ നിന്നാണ് കാരണോദായ വിഷ്ണു, ക്ഷീരോദായ വിഷ്ണു, ഗർഭോദായ വിഷ്ണു, അങ്ങനെ സൃഷ്ടി വരുന്നത്. വീണ്ടും ഇത് കഴിയുമ്പോൾ ഇതൊക്കെ നിന്ന് വീണ്ടും കാരണോദായ വിഷ്ണു ചെന്ന് വീണ്ടും എല്ലാതും വീണ്ടും നിൽക്കണം, വീണ്ടും അനഗാനക ബ്രഹ്മാണ്ടങ്ങൾ വരും. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ജീവാത്മാക്കളുടെ ഉത്ഭവസ്ഥാനവും വിശ്രമവും സങ്കേതവും അദ്ദേഹമേത്ര. അവൻ സൃഷ്ടിക്ക് ശേഷം ഭഗവാൻ സർവശക്തിയിൽ അഭയം തേടുന്നു. പ്രളയത്തിന് ശേഷം അദ്ദേഹം വിശ്രമം കൊള്ളുന്നു. അപ്പൊ അതിനെപ്പറ്റി പറയുന്നതാണ്, അത് സൃഷ്ടിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സൃഷ്ടി നടന്നു, അത് കഴിഞ്ഞിട്ട് ആ ശക്തിയിൽ അഭയം തേടും, അത് കഴിഞ്ഞിട്ട് പ്രളയത്തില് എല്ലാവരും ഭഗവാനിൽ ചെന്ന് വിശ്രമിക്കുന്നതിന് വിശ്രമം കൊള്ളൂ എന്ന് പറഞ്ഞു. അത് ഞാൻ ഇന്നാളെ ഒരു ഉദാഹരണം പറഞ്ഞ്. കാരണം നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് നാൾ നിലനിൽക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ എടുക്കുന്ന മെറ്റീരിയൽ എവിടെ നിന്നാണ്? നമ്മുടെ സ്ഥലത്തും ഭൂമിയിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് എടുത്ത് അത് തന്നെ ബിൽഡിംഗ് ഉണ്ടാക്കി കുറച്ചു നേരം ആ ബിൽഡിംഗ് നിലനിന്ന് വീണ് കുറച്ചു നേരം ബിൽഡിംഗ് താഴ്ത്തും വീണ് പോകും അല്ലെ. അപ്പൊ എന്താണ്? മെറ്റീരിയൽ അത് തന്നെയാണ്. അത് നമ്മൾ കുറച്ച് നാളത്തേക്ക് അത് സൃഷ്ടിച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരം അതും ഭഗവാന്റെ ശക്തിയാണ്. അത് ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാതും വന്നിട്ടുള്ളത്. അടുത്ത ശ്ലോകം. ജ്യോതിഷ്മഭിതച്ചേഹി തമസാ പരമമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം
അദ്ദേഹമാണ് സർവ്വ ജ്യോതിഷുകളുടെ സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസ്സിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതെന്നും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളെ കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ ഭഗവാനെ പറ്റി വീണ്ടും വർണ്ണിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാ സർവ്വ ജ്യോതിഷുകളും സ്രോതസ് അല്ലാതെ എല്ലാം ഇതിന്റെ ശക്തി പിറകിൽ ഭഗവാനാണ്. പിന്നെന്താ പറയുന്നത്, അവ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാവാത്ത രൂപത്തിലുള്ളതും അതും ഭഗവാൻ തന്നെയാണ്. അറിവും അറിയേണ്ടതും. അറിവ് എന്ന് പറയാം, അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞില്ലേ സച്ചിദാനന്ദ വിഗ്രഹം എന്ന് പറയുമ്പോ ആ ജ്ഞാനം എന്ന് പറയുന്നത്, ആ അറിവ് എന്ന് പറയുന്നത് തന്നെ അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും. മനസ്സിലായി? അപ്പൊ അതിന് പറഞ്ഞത് സർവ്വഹൃദയനും കുടികൊള്ളുന്നു പരമ. അപ്പൊ അറിവെന്ന് പറഞ്ഞതും ഭഗവാൻ, അറിയേണ്ടതും ഭഗവാൻ, അറിവിന്റെ ലക്ഷ്യവും ഭഗവാൻ. അങ്ങനെയാണ് നമ്മൾ പോകേണ്ടത്. അതാണ് ആ ഭഗവാന്റെ ശക്തിനെ പറ്റി അൾട്ടിമേറ്റ് നമ്മൾ അറിയേണ്ടതും അതേപോലെ തന്നെ അതിലേക്ക് വേണ്ടി പറയുന്ന ലക്ഷ്യവും അത് തന്നെ ആയിരിക്കും, ഭഗവാൻ തന്നെ ആയിരിക്കണം എന്നാ പറയുന്നത്. ഭഗവത് ജ്യോതിസുകൾ ഉള്ളത് കൊണ്ട് ആത്മീക സാമ്പ്രദായത്തിൽ സൂര്യചന്ദ്രാദികൾ ആവശ്യമില്ലെന്ന് വേദസാഹിത്യങ്ങളിൽ നിന്ന് കാണാം. അവിടെ എന്താണ് ഭഗവാന്റെ, നമുക്കറിയാം ഭഗവാൻ എന്ന് പറയുമ്പോ ഭഗവാൻ തന്നെ ബ്രഹ്മജ്യോതി ഉണ്ട് അല്ലെ. ആ ബ്രഹ്മജ്യോതി ഉള്ളത് കാരണം അവിടെ പക്ഷെ സ്പെഷ്യലായിട്ട് നമുക്ക് അവിടെ സൂര്യചന്ദ്രാദികൾ ആവശ്യമില്ല. ഭൗതിക പ്രകൃതിയിൽ മാത്രമാണ് സൂര്യചന്ദ്രാദികൾ ഉള്ളത്. അവിടെ ആത്മീയ ലോകത്തില് ആ വെളിച്ചം ഭഗവാന്റെ ജ്യോതിസിൽ നിന്ന് വരും. ആ ജ്യോതിസിൽ തന്നെയാണ് ശരിക്കും വൈകുണ്ഠ ലോകങ്ങളും നിലനിൽക്കുന്നത് എന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ വരുമ്പോ ഇവിടെ എന്താണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ് അല്ലെ. അപ്പൊ ഇരുട്ട്, അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ ജ്യോതിസിനെ തടഞ്ഞു നിർത്താണ് ശരിക്കും പറയുന്നത്. അപ്പൊ അവിടെ വരുമ്പോ അത് പറയുന്നത് ഇതേപോലെ തന്നെ നാലിൽ ഒരു ഭാഗം മാത്രമുള്ള ഭൗതിക ലോകം, അതായത് 25% ഭൗതിക ലോകവും 75% ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ ഈ 25% തന്നെയാണ് നമുക്ക് ഇരുട്ട് വരുന്നത്. അതാണ് നമ്മൾ പറഞ്ഞ തപസോമ ജ്യോതിർഗമയ എന്ന് പറയുന്നത്. ഈ ഇരുട്ടിൽ നിന്ന് നമുക്ക് എവിടേക്ക് പോകണം? വെളിച്ചത്തിലേക്ക് പോകണം. അല്ലെങ്കിൽ ഭൗതികയിൽ നിന്ന് ആത്മീയതയിലേക്ക് പോകണം. അല്ലെങ്കിൽ അജ്ഞാനത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് പോകണം. ജ്ഞാനം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞല്ലേ. ജ്ഞാനം എന്ന് പറഞ്ഞത് ശരീരവും ആത്മാവും അല്ലെങ്കിൽ പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ് അല്ലെ. അറിവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ആ വെളിച്ചത്തിന്റെ വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇത് പറഞ്ഞത് ഇത് ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാന്റെ ആത്മീയ ജ്യോതിസ് ബ്രഹ്മജ്യോതി മഹത്തത്വം എന്ന ഭൗതിക പദാർത്ഥം മൂടിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മഹത്തത്വം എന്ന ഭൗതിക പദാർത്ഥം അതാണ് ഭൗതിക ലോകം. അതുകൊണ്ട് മൂടിപ്പെട്ടിരിക്കുന്ന കാരണം കൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ ആ ജ്യോതിസ് കാണാൻ കഴിയാത്തത് എന്നാ പറഞ്ഞത്. അതുകൊണ്ട് പ്രകാശത്തിൽ സൂര്യൻ, ചന്ദ്രൻ, വൈദ്യുതി എന്നിവയുടെ സഹായം നമുക്ക് ആവശ്യമായി വരുന്നു. അപ്പൊ ഭൗതിക ലോകത്തിൽ നമുക്കൊണ്ട് എന്തുകൊണ്ടാണ് വെളിച്ചത്തിന്റെ ആവശ്യമായി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവനും ഭൗതിക മഹത്തത്വം എന്ന ഒരു പദാർത്ഥം ഒരു ഭൗതിക ശക്തിയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ പറയുന്നത്. വേറൊരു ജനറലായിട്ട് പറയുമ്പോ ബഹിരംഗ ശക്തി എന്ന് പറയുന്ന ആ ശക്തിയാൽ ഇത് മൂടപ്പെട്ടിരിക്കുന്ന കാരണം കൊണ്ട് ആത്മീയ ശക്തി നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഭഗവാന്റെ സ്ഥിതി ഈ ഭൗതിക ലോകത്തിലല്ലെന്ന് വ്യക്തമാക്കുന്നു. അപ്പൊ ഇതിൽ കൂടി നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? ഇവിടെയല്ല, ഭൗതിക ലോകത്തിലല്ല ഭഗവാന്റെ സ്ഥിതി. ഭഗവാൻ അതിവിദൂരയിലുള്ള പരമവ്യോമത്തിൽ ഭഗവധാമം എന്നും വേദങ്ങൾ സ്ഥിരീകരിക്കുന്നു. വേദങ്ങളിലും പറഞ്ഞിട്ടുള്ളത് ഭഗവാൻ വളരെ ദൂരത്തുള്ള വ്യോമത്തിൽ തന്നെയാണ്. ആദിവർണം തമസ് പരസ്താദ് എന്നിങ്ങനെ ശാദോസ്വര ഉപനിഷത്തിൽ വർണ്ണിക്കുന്നു. ആദിത്യനെ പോലുള്ള ശാശ്വതമായ തേജസ്യാണ് ഭഗവാൻ. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വളരെ അകലെയാണ് അദ്ദേഹം. അപ്പൊ സേതോശേത ഉപനിഷത്ത് എന്ന് പറഞ്ഞ ഉപനിഷത്തിൽ ക്ലിയർ ആയിട്ട് വർണ്ണിക്കുന്നുണ്ട്. പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ എന്ന് പറഞ്ഞാൽ തേജസ്വിയാണ്. അതെന്ന് പറഞ്ഞാൽ ഭൗതിക പ്രപഞ്ചത്തിന്റെ തമസ്സിൽ നിന്ന്, ഇരുട്ടിൽ നിന്ന് അത് വളരെ ദൂരത്താണ് അദ്ദേഹം നിലനിൽക്കുന്നത്. അധ്യാത്മ ലോകത്തിൽ എന്നാൽ ആകാംക്ഷയുള്ളവർ സർവ്വഹൃദയങ്ങളിൽ വാഴുന്ന പരമാത്മാവ് ജ്ഞാനം നൽകും. അതും പറയേണ്ടത് പറയുന്ന വെച്ച് കഴിഞ്ഞാൽ അതും ഉപനിഷത്തിൽ പറയണ ഉപനിഷത്തില് അതായത് വേദമന്ത്രത്തിൽ പറഞ്ഞാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഭഗവാനിലേക്ക് എത്താൻ ആഗ്രഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മാർഗം ഭഗവാൻ ചെയ്തു തരും എന്നാ പറയണത്. ഓക്കെ, അടുത്ത ശ്ലോകം 19. ഇതി ക്ഷേത്രം തത് ജ്ഞാനം ജ്ഞേയം ചോക്ത സമാസദാ മതഭക്ത ഏതി ജ്ഞായ മദ്ഭാവയോ പ്രപദ്യതേ. കർമ്മ, ക്ഷേത്രം, ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ കുറിച്ച് ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. എന്റെ ഭക്തന്മാർക്ക് ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ എന്താണ് ശരീരം, എന്താണ് ജ്ഞാനം, എന്താണ് ജ്ഞേയം? അപ്പൊ ജ്ഞേയം എന്ന് അറിയേണ്ടതായിരുന്നു ഭഗവാൻ. ജ്ഞാനം എന്ന് പറഞ്ഞ അറിവ് അല്ലെ, അതെന്താണ് ഭഗവാൻ. പിന്നെ ക്ഷേത്രം, ശരീരം എന്താണെന്ന് മനസ്സിലായി. അതും ഭഗവാന്റെ പ്രകൃതി ശക്തി കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്.
അതിൻ്റെ ഉള്ളിലാണ് ക്ഷേത്രജ്ഞനും 2 തരം ക്ഷേത്രജ്ഞന്മാരെന്ന് പറഞ്ഞത്, ഒന്ന് ജീവാത്മാവും ഒന്ന് പരമാത്മാവും. ഇത് മനസ്സിലാക്കിയ വ്യക്തിക്ക് എന്നെ പ്രാപിക്കാൻ കഴിയും. ആ സത്യം മനസ്സിലാക്കി, ഇതാണ് ഭൗതിക ലോകം, ഇതാണ് ആത്മീയലോകം, ഇതാണ് ആത്മാവ്, ഇതാണ് പരമാത്മ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്നെ പ്രാപിക്കാൻ കഴിയും എന്ന് പറയുന്നത്. അപ്പൊ ഈ 3ഉം ചേരുമ്പോൾ വിജ്ഞാനം അഥവാ ജ്ഞാനശാസ്ത്രമാകുന്നു. ഇത് ജ്ഞേയം, ജ്ഞാനം, കർമ്മക്ഷേത്രം. ഇത് 3ഉം കൂടെ ആകുമ്പോൾ അതിനെ നമ്മൾ പറയാ ജ്ഞാനശാസ്ത്രം. ആ ശാസ്ത്രമാണ് നമ്മൾ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്നത്. അടുത്ത ശ്ലോകം. പ്രകൃതിം പുരുഷം ചൈവ വിദ്യജ്ഞാതി ഉപാവതി വികാരശ്ച ഗുണശ്ചൈവ വിധി പ്രകൃതി സംഭവാൻ. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. ഇതും വളരെ നമ്മൾ ഇത്രയും കാലം എന്താ പറഞ്ഞിരുന്നത്, നമ്മൾ ആത്മാവ് മാത്രം അല്ലെ പറയുന്നത്. അപ്പൊ അതല്ല, ഇതിൽ ശ്രദ്ധിച്ചാലേ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. നമ്മൾ മാത്രമല്ല, ഭൗതിക പ്രകൃതിയും. അതിന് ഞാൻ പറഞ്ഞ എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ് അല്ലെ, ഭഗവാനിൽ നിന്നല്ല വന്നത്. അപ്പൊ ഇവിടെ കാണുന്ന എല്ലാതും അനാദിയാണ്. അതാണ് പറഞ്ഞത്. ഭൗതിക പ്രകൃതി ഉത്ഭവിച്ചാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കാം. ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് എല്ലാതും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ബില്ലിംഗ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അതിന്റെ മെറ്റീരിയൽ ഭൗതിക പ്രകൃതിയിൽ തന്നെ വരുന്നത്. അപ്പൊ അതും എന്നും അനാദി തന്നെയാണ്. ഭൗതിക പ്രകൃതി മെറ്റീരിയൽ ആണെങ്കിലും നമ്മളാണെങ്കിലും എല്ലാതും അനാദിയാണ്. പക്ഷെ നമ്മൾ ഭൗതിക പ്രകൃതി മെറ്റീരിയൽ ഉപയോഗിച്ച് അത് നമ്മളെ ശരീരം ലഭിച്ചു, അതിന് ജീവശക്തി കൊടുക്കുന്നത് ജീവാത്മാവെന്ന് മാത്രം. ജീവാത്മാവ് ഭഗവാന്റെ ശക്തി വിഭാഗത്തിൽ പെടുമ്പോൾ പരമാത്മാവ് സ്വയം വിശരണത്തിൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. അപ്പൊ 2 തരം ശക്തികൾ പറയുമ്പോൾ ഒന്ന് ഭഗവാന്റെ ശക്തി വിഭാഗത്തിലാണ്. ഭഗവാന്റെ ശക്തിയാണ് നമ്മൾ, അതില് നമ്മൾ ചെറിയ ഒരു അംശം മാത്രമാണ്, ആ ശക്തിയിലെ ഒരു അംശം മാത്രമാണ് ജീവാത്മാവ്. പക്ഷെ പരമാത്മാവ് എന്ന് പറയുമ്പോൾ സ്വയം വിസ്തരണത്തിന് വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ അത് വിസ്തരണങ്ങൾ എന്നല്ല പറയാം, നമ്മുടെ ഭഗവാന്റെ അവതാരണങ്ങൾ. ഇപ്പൊ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂർമാവതാരം, അതുപോലെ തന്നെ വരാഹാവതാരം, അത് മത്സ്യാവതാരങ്ങൾ, അവതാരങ്ങളാണ്, അവതരിക്കണം അല്ലെ. അവര് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരുന്നതാണ്. അതാണ് പറഞ്ഞത്, അവര് വിസ്തരണങ്ങളാണ്. നമ്മളോ പക്ഷെ നമ്മൾ ജീവാത്മാക്കളാണ്. അതാണ് ജീവാത്മാക്കളും അല്ലെങ്കിൽ അവതാരങ്ങളും തമ്മിലുള്ള വ്യത്യാസം. പ്രകൃതിക്കും ഭൗതിക പ്രകൃതിക്കും ജീവാത്മാവിന് ശാശ്വതമുണ്ട്. സൃഷ്ടിക്ക് മുന്നും അവ ഉണ്ടായിരുന്നു എന്നർത്ഥം. ഭഗവത് ശക്തിയിൽ നിന്നാണ് ഭൗതിക പ്രകൃതി പ്രതീക്ഷിച്ചത്. ജീവാത്മാക്കളും അങ്ങനെ തന്നെ. അത് ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഭൗതിക പ്രകൃതിക്കും ജീവാത്മാവിന് ശാശ്വതമുണ്ട്. അത് എപ്പോഴും നിലനിന്നിരുന്നാണ്. ഭൗതിക പ്രകൃതി ആയാലും ജീവാത്മാവാണെങ്കിൽ എപ്പോഴും നിലനിന്നിരുന്നാണ്. കാരണം ഇതിലൊക്കെ സൃഷ്ടിക്കപ്പെട്ടത് എവിടെ നിന്നാണ്? ഭഗവാന്റെ ആ ശക്തിയിൽ നിന്ന് മാത്രമാണ്. ഭൗതിക പ്രകൃതി പരമപുരുഷനും മഹാവിഷ്ണുവിൽ ലയിച്ചു കിടക്കുന്നു. അതാണ് പറഞ്ഞത്. അപ്പൊ പറഞ്ഞില്ലേ, മഹാവിഷ്ണു എന്ന് പറഞ്ഞാൽ കാരണോദ്ദേശായ വിഷ്ണുവിലാണ് ഭൗതിക പ്രകൃതി ലയിച്ചു കിടക്കുന്നത്. അയാൾ ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമുദ്രം അത് തന്നെയാണ് ഭൗതിക പ്രകൃതി. കാരണോദ്ദേശായ വിഷ്ണു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാനും അതിന്റെ ചുറ്റുപാടുള്ള സമുദ്രമാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതിൽ ലയിച്ചു കിടക്കും. സമയം വന്നപ്പോൾ മഹത്തത്വത്തിലൂടെ അത് വെളിപ്പെട്ടു എന്ന് മാത്രം. അത് സൃഷ്ടിയുടെ സമയം വന്നപ്പോൾ അത് മഹത്തത്വം എന്നുള്ള ശക്തിയിലൂടെ, അതായത് പുറത്തേക്ക് അവിടെ അത് മാത്രമായിട്ട് സൃഷ്ടി ചെയ്യേണ്ട സ്ഥലം, ഒരു സ്ഥലത്ത് സൃഷ്ടി നടക്കുന്നു മാത്രം. അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. അപ്പൊ അതിന് ആ കാര്യങ്ങൾ അവിടെ മാത്രം കാര്യങ്ങൾ നടക്കുന്നു, ബാക്കിയെല്ലാം അതേപോലെ നിലനിൽക്കുന്നു. അത് കഴിയുമ്പോൾ വീണ്ടും ഇതിങ്ങനെ റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കും. ഭൗതിക പ്രകൃതിയുടെ ആവിർഭാവങ്ങൾക്ക് അവർക്ക് ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് അധ്യാത്മ ലോകത്തിലേക്കുള്ള പ്രവേശനം കളമൊരുക്കാൻ അവസരം നൽകി. ഇതാണ് ഭൗതിക സൃഷ്ടിയുടെ രഹസ്യം. എന്തുകൊണ്ടാണ് ഭൗതിക സൃഷ്ടി നടത്തിയത്? എന്തുകൊണ്ടാണ് ഭൗതിക സൃഷ്ടി നടത്തിയെന്ന് പറയുമ്പോൾ അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ഭൗതിക പ്രകൃതി ആവിർഭാവം അവർക്ക് ഭൗതിക പ്രവർത്തിച്ചുകൊണ്ട് അധ്യാത്മ ലോകത്തിൽ നമുക്ക് പല ആഗ്രഹങ്ങൾ ഉണ്ടല്ലേ, നമുക്ക് എല്ലാവർക്കും ആഗ്രഹങ്ങളുള്ള വ്യക്തികളാണ്. അപ്പൊ അത് ഭൗതിക പ്രകൃതിയിൽ അത് നടക്കുള്ളൂ. കാരണം ഒരു ചില സ്ഥലത്ത് ഇപ്പൊ ഡാൻസ് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ആൾക്കാർക്ക് ആ ഡാൻസ് നടക്കുന്ന സ്ഥലത്ത് പോകണം എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ സൃഷ്ടിക്കപ്പെട്ട് നമ്മൾ അത് കാണുന്നു. പക്ഷെ എന്താണ്, അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ അധ്യാത്മയിലേക്ക് കടക്കാനുള്ള ഒരു അവസരവും നമുക്കുണ്ട്. അത് നമ്മൾ കടക്കണം. അതാണ് പറയുന്നത്. ഒരു സെക്കൻഡ് ഹരീഷ്ണ. അതാണ് ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടി. ഞാൻ പെട്ടെന്ന് സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വലിയ എന്താ പറയാ
കളിസ്ഥലം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ നീന്താനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അവിടെ തന്നെ ചെറിയൊരു കുളം പോലെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വാട്ടർ പൂൾ പോലെ ഒക്കെ ചേർത്ത് ചെറിയ കുട്ടികളെ കളിപ്പിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഭൗതിക ലോകം നമുക്ക് ഭഗവാൻ സൃഷ്ടിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചു പോകണം. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കേണ്ട രീതിയിൽ പറയുമ്പോ കാര്യകാരണ കർത്തൃത്വോ ഹേതോ പ്രകൃതി രുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വ ഹേതുരു രുച്യതേ. ഭൗതികങ്ങളായ എല്ലാ കാര്യകാര്യങ്ങൾക്കും ഹേതു പ്രകൃതിയാണെന്നും ഈ ലോകത്തിൽ വിവിധ സുഖങ്ങൾക്ക് ഹേതു സമയമായല്ലേ മാതാജി, സോറി പറയപ്പെടുന്നു, സോറി. 21 നാളെ അടുത്ത ക്ലാസ്സിൽ എടുക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒന്ന് സമ്മറി പറയാം. സമ്മറി പറയുമ്പോ 4 മണിയാകുമ്പോൾ മാതാജി പറഞ്ഞിരിക്കട്ടാ, കാരണം 4 മണിക്ക് ചില ദിവസം പല ആക്ടിവിറ്റീസുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 11ാമത്തെ അധ്യായം പറഞ്ഞ പ്രകൃതി പുരുഷ ക്ഷേത്രജ്ഞൻ. അത് നമുക്ക് മനസ്സിലായി. പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി, പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ പരമേശ്വരൻ, ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ 2 ഉണ്ട്. ഒന്ന് ജീവാത്മാവുണ്ട്, ഒന്ന് പരമ. രണ്ടിന് നമ്മള് ഒന്ന് വ്യക്തിഗത ആത്മാവും ജീവാത്മാവും, ഒന്ന് പരമമായ പരമാത്മാവും. അങ്ങനെ 2 തരം ശക്തികളുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ എന്താ പറയണത്, പിന്നെ ഇതിങ്ങനത്തെ കാര്യങ്ങൾ തന്നെ ജ്ഞാതാവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും മറ്റുള്ള വൈദിക ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ പറയുന്നത് മനസ്സ്, അങ്ങനെ 24 മൂലങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇന്ദ്രിയങ്ങൾ, പിന്നെ ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, പിന്നെ വിഷയങ്ങൾ ഇതൊക്കെ കൂട്ടിയിട്ട് 24 വിഷയങ്ങൾ, 24 കാര്യങ്ങളാണ് പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത്. അതാണ് ശരിക്കും ശരീരം എന്ന് പറയുന്നത്. പിന്നെ പറയണത് ഒരു ജ്ഞാനിര അയാ ക്വാളിറ്റീസ് എന്നൊക്കെ പറഞ്ഞു. അവർക്കാണ് വിനയം, ഗർവമില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, അങ്ങനത്തെ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ഇതൊക്കെ അങ്ങനെ 19 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ജ്ഞാനം എന്ന് പറഞ്ഞു. ജ്ഞാനി എന്ന് പറഞ്ഞ ശരിക്കും അതാണ്. അതില്ലാത്തതിന് അജ്ഞാനം എന്ന് പറയും. ആ അജ്ഞാനത്തിലേക്ക് അജ്ഞാനിയായി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അതിലേക്ക് കടക്കാൻ കഴിയില്ല. പിന്നെ അടുത്തത് പറയുന്നത് ജ്ഞേയം എന്ന് പറയുമ്പോൾ എന്താണ്, ശരിക്കും ആ ഭഗവാനെ കുറിച്ച് അറിയേണ്ട കാര്യം. അതല്ല ജ്ഞേയം എന്ന് പറയുന്നത്, അത് ശരിക്കും ഭഗവാനെ തന്നെയാണ് നമ്മൾ അറിയേണ്ടത്. പിന്നെന്താണ്, ഭഗവാന്റെ ശക്തികളെ പറ്റുമ്പോൾ നമ്മൾ ഇന്ദ്രിയങ്ങൾ പോലെയല്ല, ഭഗവാന്റെ ശക്തി, ഭഗവാന് കൈ നീട്ടണമെങ്കിൽ കൈ നീട്ടാം, ഭഗവാന് പൂവ് എത്ര ദൂരത്താണെങ്കിലും അത് ആസ്വദിക്കണമെങ്കിൽ ആസ്വദിക്കാം. ഭഗവാന്റെ ശക്തികളെ പറ്റി പറഞ്ഞാണ്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ തന്നെയാണ് നമ്മളെ കർമ്മഫലങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോകണം. നമുക്ക് എന്താഗ്രഹം അതിനനുസരിച്ചുള്ള ശരീരമാണ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഭഗവാന്റെ സച്ചിദാനന്ദ് പറയുമ്പോ ശാശ്വതമായിട്ടുള്ളത് ജ്ഞാനം, അതേപോലെ തന്നെ ആനന്ദം. ഇതാണ് സച്ചിദാനന്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളും ചലിക്കുന്നതായാലും അജരങ്ങളായിട്ടുള്ള എല്ലാ ജീവജാലങ്ങളും ഉള്ളിലും പുറത്തും നിലനിൽക്കുന്നു. നമുക്ക് കാണാൻ അതിനുള്ള ശക്തി ഇല്ലാത്തെന്ന് പറഞ്ഞുള്ള നമ്മൾ ഇന്ദ്രിയങ്ങൾ മുഴുവനും ഭൗതികമായിട്ട് മലിനപ്പെട്ടിട്ടുള്ള കാരണം കൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയാത്തത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പ്യൂരിഫൈ ചെയ്ത് കൊണ്ടുവരാ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഭഗവാൻ സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഇത്രയായി. ഇനി എന്തെങ്കിലും ഇത്തരം പറഞ്ഞ ശ്ലോകത്തിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. വല്ല സംശയം ഉണ്ടോ ഇത്തരം പറഞ്ഞാല്? ബുക്ക് വാങ്ങിക്കണം കേട്ടാ എല്ലാവരും. ബുക്ക് വായിക്കണം, ജപിക്കണം. ഹരേ കൃഷ്ണ. ഞാൻ ക്ലാസ് കഴിഞ്ഞ പോലെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ. പഞ്ചകൽപതരൂപച്ച കൃപാസന്ധ്യാപച്ച 14 പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തർക്ക് പ്രഭാതക്ക് ഗുരുദേവിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ മാതാജി? ഇല്ല പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് എന്താ പറഞ്ഞു? ഹരേ കൃഷ്ണ. ഭക്തിയുടെ ഒരു സ്റ്റെപ്പിന്റെ ഒരു ഫോം ഇട്ടുണ്ട് മാതാജി, അതെല്ലാവരോടും ഒന്ന് ഫില്ല് ചെയ്തോളം പറയട്ടാ. പറയാം പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതിലെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ സാധന പറഞ്ഞില്ലേ, അപ്പൊ അതിന്റെ കാര്യങ്ങളാണ്. നമുക്ക് എത്ര ലെവല് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ അതിൽ നിന്ന് നോക്കിയിട്ടാണ് പിന്നെ നമ്മൾക്ക് അങ്ങനത്തെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ അതെല്ലാവരും ഫില്ല് ചെയ്യണം. ഹരേ കൃഷ്ണ. ശരിയപ്പ. ഓക്കെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം.